Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandhasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. അപ്പോൾ ഇന്നലെ നമ്മുടെ ക്ലോസ്ഡ് ബുക്ക് എക്സാമിന്റെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു സന്ധ്യ മാതാജി. അത് ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലായില്ല. മാതാജി നിഷ്ക്രിയത്വം എന്നെല്ലാം പറഞ്ഞു. അപ്പൊ ക്വസ്റ്റ്യൻ പിന്നെ നോക്കിയപ്പോഴാണ് കൃഷ്ണാവബോധം ചിലപ്പോഴൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നത് എന്താണ്. അത് മാത്രമേ ഉള്ളൂ, അതിൽ നിഷ്ക്രിയത്വം വരുന്നില്ല ചോദ്യത്തില്. അപ്പോ ചിലപ്പോഴൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നത് എന്താണ്, എങ്ങനെയാണ് കൃഷ്ണാവബോധം തെറ്റിദ്ധരിക്കപ്പെടുന്നത് എന്നാണ് ചോദ്യമായിട്ട് വരുന്നത്. അതിന് 2-3 ഉത്തരങ്ങൾ ആ പാരഗ്രാഫിൽ തന്നെ പ്രഭുപാദ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തേത് നിഷ്ക്രിയത്വം, അതായത് കൃഷ്ണാവബോധം പരിശീലിക്കുന്നവർക്ക് ചിലപ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ഉദാഹരണമായിട്ട് അർജുനനെ ചൂണ്ടിക്കാട്ടിയാണ് പ്രഭുപാദ പറയുന്നത്. അർജുനന്റെ 3-ാമത്തെ അധ്യായത്തിലെ ചോദ്യത്തിന് ഉത്തരമായിട്ട്, അതായത് അർജുനൻ വിചാരിക്കുന്നത് യുദ്ധം ചെയ്യുകയും ക്ഷത്രിയ ധർമ്മം എല്ലാം ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അതായത് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കുന്നു. പിന്നീട് തന്റെ ബന്ധുമിത്രാദികളെ എല്ലാം വധിക്കണം, അതെല്ലാം പാപമായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് കൃഷ്ണാവബോധം ഭഗവാനെ സദാസമയം സ്മരിച്ചുകൊണ്ട് കാട്ടിൽ പോയി വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതൊന്നും പാപകർമ്മങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല, താൻ അതിന് റെഡിയാണ് എന്ന് അർജുനൻ പറയുന്നു. അപ്പോൾ നിഷ്ക്രിയത്വം എന്ന് ചിലപ്പോൾ കൃഷ്ണാവബോധത്തെ തെറ്റിദ്ധരിച്ചേക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ കൃഷ്ണാവബോധത്തിൽ കർമ്മങ്ങളുണ്ട് എന്ന് ഭഗവാൻ പിന്നീട് പറഞ്ഞു തരികയാണ് നമുക്ക് 3-ാമത്തെ അധ്യായത്തിൽ. 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു കൃഷ്ണാവബോധത്തിലെ കർമ്മങ്ങൾ എന്തൊക്കെയാണ്. കൃഷ്ണാവബോധം എന്നുള്ളത് വെറുതെ ഇരുന്ന് ജപിക്കുക മാത്രമല്ല, അവനവന്റെ കർത്തവ്യം ചെയ്യാണ്ട് കൃഷ്ണാവബോധം പരിശീലിച്ചിട്ടും കാര്യമില്ല. ഭഗവാൻ പറയുന്നുണ്ട്, കാരണം അവനവന്റെ കർത്തവ്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം, ഇല്ലെങ്കിൽ അത് പാപമാണ്. അപ്പോൾ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയും, എങ്ങനെ അതിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയും അതിനോടൊപ്പം കൃഷ്ണാവബോധം കൊണ്ടുപോകുകയുമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ തന്നെ അവനവന്റെ കർത്തവ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണാഗതനായാലും കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം എന്ന് 12-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത് ആണ് ഇവിടുത്തെ ചോദ്യം. ഒന്ന്, നിഷ്ക്രിയത്വം എന്ന് തെറ്റിദ്ധരിച്ചേക്കാം. അതായത് ഏകാന്ത സ്ഥലത്ത്, നിഷ്ക്രിയത്വം എന്നുള്ളത് ഒരു വാക്ക് മാത്രമായതുകൊണ്ട് നിങ്ങൾ അതിനെ കോമയിട്ടിട്ട് വേണമെങ്കിൽ ഏകാന്തമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് ഭഗവൻ നാമം ഉച്ചരിക്കുക, അങ്ങനെ തെറ്റിദ്ധരിച്ചേക്കാം. വീണ്ടും പ്രഭുപാദ പറയുന്നത് കർമ്മജീവിതത്തിൽ നിന്ന് പിൻവാങ്ങലും ഏകാന്തമായ തപശ്ചര്യയുമാണ്, അങ്ങനെയും തെറ്റിദ്ധരിച്ചേക്കാം. അതായത് കർമ്മജീവിതത്തിൽ നിന്ന്, ജീവിതത്തിലെ കർമ്മങ്ങളെല്ലാം, അവനവന്റെ കർത്തവ്യങ്ങളെല്ലാം ഉപേക്ഷിച്ച്
ഏകാന്തമായ സ്ഥലത്തിരുന്ന് തപശ്ചര്യ അനുഷ്ഠിക്കുക. ഈ രണ്ടു ഉത്തരത്തിൽ ഏത് വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഇനി നമ്മൾ 5-ാമത്തെ അധ്യായം 2-ാമത്തെ ഭാഗം പഠിക്കുകയാണ്. അപ്പോൾ 5-ാമത്തെ അധ്യായത്തിന്റെ തുടക്കത്തിൽ ജ്ഞാനം നേടിയ ഒരു വ്യക്തി, അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ ഇരുന്നാലും അദ്ദേഹത്തിന് പത്മപത്രം ഇവാംബസ, ഒരു വെള്ളത്തിലിട്ടാലും നനയാത്ത താമര ഇല പോലെ അദ്ദേഹത്തിന് കർമ്മഫലങ്ങൾ ബാധിക്കാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം ഉയർന്നിരിക്കുന്നു എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. അങ്ങനെയാണ് ആത്മജ്ഞാനം ലഭിച്ച വ്യക്തി ശരീരത്തിനുള്ളിലാണെങ്കിലും തന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടു കൂടിയാണ് ആ വ്യക്തി ജീവിക്കുന്നത്. അങ്ങനെ ശരീരം എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും താൻ അതിൽ നിന്ന് വ്യത്യസ്തനാണ് എന്നുള്ള അവബോധം ആ ജീവാത്മാവിന് ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഉയർന്ന ആ ഒരു ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്ന ആ ശരീരം അല്ലെങ്കിൽ ആ മനുഷ്യൻ അല്ലെങ്കിൽ സ്വയം തന്നെ കുറിച്ച് മനസ്സിലാക്കിയ ആ ഭക്തൻ, അദ്ദേഹത്തിന്റെ അടുത്ത സ്റ്റെപ്പുകൾ എന്തൊക്കെയായിരിക്കും? ആ ജീവാത്മാവിന് പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളതെല്ലാമാണ് ഇനിയത്തെ അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. കാരണം കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും തന്നെ ആ ഭക്തനെ ബാധിക്കുന്നില്ല. കർമ്മഫലം നമ്മളെ ബാധിക്കുമ്പോഴാണ് സുഖദുഃഖങ്ങളായിട്ട് നമ്മുടെ സമാധാനം ഇല്ലാതെയാകുന്നത്. നേരെ മറിച്ച് കർമ്മഫലം എല്ലാം ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് ആ ഭക്തന് പൂർണ്ണ സമാധാനമാണ്. കാരണം എല്ലാം ഭഗവാൻ നോക്കിക്കോളും. കർമ്മം ചെയ്യുക മാത്രമേ എന്റെ ഡ്യൂട്ടി ഉള്ളൂ. അതിൽ നിന്ന് ലഭിക്കുന്നത് എന്തോ, നല്ലതോ ചീത്തയോ, ജയമോ പരാജയമോ ലാഭമോ നഷ്ടമോ, അതൊന്നും തനിക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് ഒരു യജമാനന്റെ ഭൃത്യൻ യജമാനൻ പറയുന്നതെല്ലാം അതേപടി ചെയ്യുന്നു, അത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള അവകാശമൊന്നും ആ ഭൃത്യനില്ല. ഭൃത്യൻ യജമാനൻ എന്ത് പറയുന്നോ അതനുസരിക്കുക, അത്രമാത്രമേ ഉള്ളൂ. അതിന്റെ വരും വരായികകളെല്ലാം തന്നെ നോക്കേണ്ടത് യജമാനനാണ്. ഭൃത്യന് അതിൽ പങ്കില്ല. ഭൃത്യന് യജമാനൻ എന്തു പറയുന്നോ അത് ചെയ്യുക. അതുപോലെ ഭഗവാന്റെ ഭൃത്യനായിട്ടുള്ള ഭക്തൻ ഭഗവാന് വേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. അതിന്റെ ജയപരാജയങ്ങളോ ലാഭനഷ്ടങ്ങളോ ഒന്നും തന്നെ അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ചിന്തയില്ല. അത് ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ചിന്തയിലാണ്. അങ്ങനെ പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോൾ 2-ാമത്തെ അധ്യായത്തിൽ അർജുനൻ പറയുന്നുണ്ട്, ആരാണ് കൃപണൻ? ഞാനൊരു കൃപണനാണ്. ശക്തി ഉണ്ടെങ്കിലും അത് പ്രയോഗിക്കാൻ ഞാൻ മടിക്കുന്നു. അതുപോലെ സമ്പത്തുണ്ടെങ്കിലും അത് ഉപയോഗിക്കാൻ മടിക്കുന്ന കൃപണൻ, അയാൾ സ്വാർത്ഥനാണ്, എല്ലാം ശേഖരിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഇവിടെ ഭഗവാനെ കുറിച്ചുള്ള ചിന്തയില്ല, ഭഗവാന് വേണ്ടി ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ അത്യാഗ്രഹത്തിൽപ്പെട്ട് പിന്നീട് വലയുകയാണ് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. 13-ാമത്തെ ശ്ലോകമാണ് ഇനി പറയുന്നത്. അപ്പോൾ ഭൗതിക സംഭവങ്ങളിൽ നിന്നുള്ള അകൽച്ച, അതായത് ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് അകന്നിരിക്കുകയാണ്. ശരീരവുമായിട്ടാണ് ഭൗതിക പ്രകൃതിക്ക് ബന്ധമുള്ളത്, ജീവാത്മാവുമായിട്ടല്ല. ശരീരവുമായിട്ടാണ് ബന്ധമുള്ളത്. കാരണം ശരീരമാണ് ഭൗതിക പ്രകൃതിയുടെ ഒരു പ്രൊഡക്റ്റ് ആയിട്ട് 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് ശരീരമാണ്. ജീവാത്മാവുമായിട്ട് പ്രകൃതിക്ക് ബന്ധമില്ല. എന്നാലോ ജീവാത്മാവ് ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് താൻ ഈ ശരീരമാണ് എന്നുള്ള മിഥ്യാ അഹംഭാവത്തിൽ ഉള്ളത് കൊണ്ടാണ് പൂർണ്ണമായിട്ടും പ്രകൃതിക്ക് വിധേയനായിട്ട് ജീവിക്കേണ്ടതായിട്ട് വരുന്നത്. വാസ്തവത്തിൽ ഭൗതിക പ്രകൃതിയും ജീവാത്മാവുമായിട്ടുള്ള കണക്ഷൻ ഈ ശരീരം മാത്രമാണ്. അപ്പോൾ ശരീരത്തെയാണ് പ്രകൃതി സ്വാധീനിക്കുന്നത്. എന്നാൽ ആത്മജ്ഞാനം ലഭിക്കുന്ന ഒരാൾ ആ പ്രകൃതിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. പ്രകൃതിയുമായിട്ട് അയാളുടെ ഇന്ദ്രിയങ്ങൾക്ക് കണക്ഷൻ ഒന്നുമില്ല. ഇന്ദ്രിയങ്ങളെല്ലാം പരിശുദ്ധമായിരിക്കുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ആത്മജ്ഞാനം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടി എന്ന് നമ്മൾ പറയുന്നത്. താൻ ഭൗതിക ശരീരമോ ഇന്ദ്രിയങ്ങളോ അല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ
അവയുടെ സംതൃപ്തിയെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പോൾ താൻ ശരീരമാണെന്നോ ഇന്ദ്രിയങ്ങളാണോ എന്നോ ചിന്തിക്കാത്ത ഒരാൾ ആ ശരീരത്തിന്റെ സന്തോഷത്തിന്, അതായത് വിശക്കുമ്പോൾ ശരീരത്തിന് എന്തെങ്കിലും നല്ല പദാർത്ഥങ്ങൾ കൊടുക്കാനോ, അതുപോലെ കണ്ണുകൾക്ക് ഇഷ്ടമായിട്ടുള്ള വസ്തുക്കളെ കാണിക്കാനോ, കാതുകൾക്ക് ഇഷ്ടമായ വസ്തുക്കളെ കേൾപ്പിക്കാനോ ഒന്നും തന്നെ അയാൾ ബുദ്ധിമുട്ടുന്നില്ല. കാരണം താൻ ശരീരമല്ല, ശരീരം തനിക്കൊരു വാഹനം മാത്രമാണ്, തനിക്കൊരു മെഷീൻ മാത്രമാണ്. തന്റെ പ്രവർത്തനങ്ങളെല്ലാം, അതായത് ജീവാത്മാവ് ഇരിക്കുന്ന ഒരു വാടക വീട് മാത്രമാണ് ശരീരം എന്ന്. കാരണം ഭൗതിക പ്രകൃതിയിൽ ഉള്ളിടത്തോളം കാലം ജീവാത്മാവിന് വസിക്കാനായിട്ട് ഒരു വീട് ആവശ്യമുണ്ട്, ഒരു മെഷീൻ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു വാഹനം ആവശ്യമുണ്ട് ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാനായിട്ട്. അത് മാത്രമാണ് ശരീരം. അതുമായിട്ട് തനിക്ക് വേറെ ബന്ധമൊന്നുമില്ല, ഭഗവാനുമായിട്ടാണ് ബന്ധം എന്ന് അറിവ് വന്ന ഒരാൾ ആ ശരീരത്തിന്റെ സംതൃപ്തിയെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഭൗതിക പ്രതിഭാസങ്ങളിൽ തനിക്ക് നേരിട്ടുള്ള നിയന്ത്രണമില്ല എന്ന് അദ്ദേഹം വിലമതിക്കുന്നു. അതിനാൽ അവയോടുള്ള അടുപ്പം ഉപയോഗശൂന്യമാണ്. കാരണം ജീവാത്മാവിന് പ്രകൃതിയിൽ നടക്കുന്നതിനെ ഒന്നിനെയും തന്നെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. അതെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാന്റെ ഇച്ഛപ്രകാരം നടന്നു പോകുന്നു. അപ്പോൾ അതുപോലെ തന്നെ ശരീരം എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ ആ ഒരു ശരീരം എന്നുള്ള ആ ഒരു മെഷീനിനെ നിയന്ത്രിക്കാനായിട്ട് ജീവാത്മാവിന്, അല്ലെങ്കിൽ അതിലേക്ക് വന്നു ചേരുന്ന ഗുണങ്ങളുടെ പ്രഭാവത്തെ എല്ലാം നിയന്ത്രിക്കാനായിട്ട് ജീവാത്മാവിന് നേരിട്ടുള്ള നിയന്ത്രണങ്ങൾ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് ജീവാത്മാവിന് സാധിക്കുന്നു. അത് നാച്ചുറലായിട്ട് നടന്നു പോകുന്നതാണ്. അതുകൊണ്ട് ആ ശരീരത്തോട് അടുപ്പം കാണിച്ച് അതിന്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി സമയം വേസ്റ്റ് ചെയ്യുന്നത് അത് ഉപയോഗശൂന്യമാണ്. കാരണം അത് ജീവാത്മാവിനെ വീണ്ടും ബന്ധനത്തിലേക്ക് നയിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ലൗകികമായ ഇന്ദ്രിയ സംതൃപ്തിയിലേക്ക് എത്താൻ കഴിയാതെ ആനന്ദമയമായ കൃഷ്ണാവബോധത്തിൽ ഭഗവാനെ സേവിക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം തന്റെ വഴി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഭൗതികമായിട്ടുള്ളതെല്ലാം തന്നെ ബന്ധനത്തിലാക്കുന്നു എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ സേവനമാണ് തന്നെ മുക്തിയിലേക്ക് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. അതാണ് ജീവാത്മാവിന്റെ മോചനത്തിനുള്ള വഴി എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ പരമാത്മാവിന് കീഴടങ്ങുക, ഭക്തിപൂർവം അവന്റെ ബോധം, അതായത് മനസ്സ്, ബുദ്ധി, വിശ്വാസം, അഭയം ഇവയെല്ലാം പരമാത്മാവിൽ ഉറപ്പിക്കുന്നു. അങ്ങനെ പൂർണ്ണമായ അറിവിലൂടെ ഒരാൾക്ക് സംശയങ്ങളിൽ നിന്ന് പൂർണ്ണമായി ശുദ്ധി ലഭിക്കുന്നു, മുക്തി നേടുന്നു. അപ്പോൾ അറിവ്, അതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് ഒരാൾക്ക് താൻ ആത്മാവാണ്, ശരീരമല്ല എന്ന് മനസ്സിലാക്കാനും ആ ആത്മാവിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കുന്നത്? ജ്ഞാനമില്ലാതെ ഇതൊന്നും തന്നെ നടക്കുകയില്ല. അപ്പോൾ എന്തെല്ലാമാണ് ഇതിന്റെ രഹസ്യം എന്ന് പൂർണ്ണമായ അറിവ് നമ്മൾ സമ്പാദിച്ചാൽ മാത്രമേ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയുള്ളൂ, നമ്മുടെ സംശയങ്ങളെല്ലാം നീങ്ങുന്നുള്ളൂ, അങ്ങനെ പരിശുദ്ധിയിലേക്ക് മുന്നേറാൻ സാധിക്കുന്നുള്ളൂ. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. അങ്ങനെ ശരീരത്തിൽ നിന്ന് വേർപെട്ടാണെങ്കിലും ശരീരത്തിനുള്ളിൽ തന്നെ വസിക്കുന്ന ആത്മജ്ഞാനം ലഭിച്ച ജീവാത്മാവിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ആ ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ എന്ത് ചെയ്യുന്നു? സുഖം വശി. ആത്മജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നീട് സുഖദുഃഖങ്ങളൊന്നും ശരീരത്തിനെ ബാധിക്കുന്ന ഒന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. പൂർണ്ണമായ ആനന്ദമയനായിട്ടിരിക്കുകയാണ് ജീവാത്മാവ്. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഭൗതിക ക്ലേശങ്ങളൊന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. അങ്ങനെ സർവകർമാണി മനസ്സാ സന്യസ്യാസ്തേ, സന്യാസി, അതായത് ത്യജിച്ചിരിക്കുന്നു ജീവാത്മാവ്. ശരീരം ചെയ്യുന്ന മനസ്സുമായിട്ടുള്ള ബന്ധത്തെ എല്ലാം ത്യജിച്ചിരിക്കുന്നു, ശരീരവുമായിട്ട് താതാത്മ്യമേ പ്രാപിക്കുന്നില്ല. അങ്ങനെ സുഖം വശി, സുഖമായിട്ടിരിക്കുകയാണ്. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല. അപ്പോൾ ജീവാത്മാവല്ല ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്, ശരീരത്തെ കൊണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നത് എന്നെല്ലാം ഈ 2-3 ശ്ലോകങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. ജീവാത്മാവ്
ജീവാത്മാവിന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല, ഒന്നും പ്രേരിപ്പിക്കാനും സാധ്യമല്ല. പിന്നെയോ ജീവാത്മാവിന് വെറുതെ ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെയോ ശരീരത്തെ നിയന്ത്രിക്കുന്നത് ആ 3 ഗുണങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആത്മജ്ഞാനത്തിലൂടെ ഉയർന്ന ആ ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ സ്വസ്ഥനായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് 9 ദ്വാരങ്ങളുള്ള അല്ലെങ്കിൽ ഗേറ്റുകളുള്ള നഗരം. ഏതൊക്കെയാണ്? 9 നവദ്വാരങ്ങൾ, 9 ദ്വാരങ്ങൾ ഈ ശരീരത്തിനുണ്ട്. 2 കണ്ണുകൾ, 2 നാസാരന്ധ്രങ്ങൾ, 2 ചെവികൾ, വായ, മലദ്വാരം, ജനനേന്ദ്രിയങ്ങൾ എന്നിങ്ങനെ 9 ദ്വാരമുള്ള പുരി ആ ശരീരത്തിൽ അല്ലെങ്കിൽ ആ ഒരു പുരത്തിൽ എന്ന് പറയുന്നു. അതായത് ജീവാത്മാവിന്റെ ഗൃഹമാണ് ഈ ശരീരം. അപ്പോൾ ഇതിന് 9 ഗേറ്റുകളാണ് പുറത്തേക്കുള്ളത്. അതിനുള്ളിൽ ജീവാത്മാവ് സ്വസ്ഥനായിട്ടിരിക്കുകയാണ്. കാരണം സുഖദുഃഖങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. താൻ ഈ ശരീരമല്ല എന്നുള്ള അറിവുണ്ട്. അങ്ങനെ സ്വസ്ഥമായിട്ട് അതിനുള്ളിൽ ശാന്തനായിട്ട് വസിക്കുന്നു എന്നാണ് പറയുന്നത്. ദേഹി 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നു. ശരീരമാകുന്ന ഈ പുരത്തിലെ പ്രവർത്തനങ്ങൾ പ്രകൃതിയുടെ പ്രത്യേക ഗുണങ്ങൾക്കനുസരിച്ച് യാന്ത്രികമായി നടന്നു പോകുകയാണ്. അതായത് ശരീരത്തെ നിയന്ത്രിക്കുന്നത് 3 ഗുണങ്ങളാണ്: സത്വം, രജസ്, തമസ്. അത് ഓട്ടോമാറ്റിക് ആയിട്ട് യാന്ത്രികമായിട്ട് അത് നടന്നുകൊണ്ട് പോകും. ഗുണങ്ങൾ എങ്ങനെ നിയന്ത്രിക്കുന്നു അതിനനുസരിച്ച് ശരീരം പ്രവർത്തിക്കുന്നു. അതിന് ആത്മാവിന് അവിടെ ഒന്നും തന്നെ ചെയ്യാനില്ല. ആത്മാവ് ആഗ്രഹിക്കുമ്പോൾ, എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള നേട്ടം ആഗ്രഹിക്കുമ്പോഴാണ് ശരീരം ചെയ്യുന്ന ആ പ്രവർത്തികൾ ആത്മാവിനെ ബാധിക്കുന്നത്. നേരെ മറിച്ച് ആത്മാവ് ഒന്നും ആഗ്രഹിക്കാതെ സ്വതന്ത്രനായി മോചിതനായിട്ട് വാഴുകയാണെങ്കിലോ, ഗുണങ്ങൾ എന്തെല്ലാം ശരീരത്തെ പ്രേരിപ്പിച്ചാലും, ശരീരം എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താലും അത് ആത്മാവിനെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആത്മാവിന് ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ശരീരത്തിന്റെ പരിമിതികൾക്ക് സ്വതേ വഴങ്ങുന്നുണ്ടെങ്കിലും അവൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരാൾക്ക് ഈ പരിമിതികളെ വേണമെങ്കിൽ അത് ലംഘിക്കാൻ കഴിയും. കാരണം ശരീരത്തിന് പരിമിതികളുണ്ട്. ഇന്ദ്രിയങ്ങൾ പരിധിയുള്ളവയാണ്. അവയ്ക്ക് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനോ ചെയ്യാനോ ഉള്ള കഴിവില്ല. എങ്കിലും ആ പരിമിതികൾക്ക് വഴങ്ങി ആത്മാവ് തന്റെ ശരീരത്തിനുള്ളിൽ ആ ഭഗവത് സേവനത്തിനുള്ള ആഗ്രഹമായിട്ട് ജീവാത്മാവ് കഴിയുന്നു. പക്ഷേ നമുക്ക് വേണമെങ്കിൽ പരിമിതികളെ ലംഘിക്കാം. എങ്ങനെ? ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കിക്കൊണ്ട് ജീവാത്മാവ് ആഗ്രഹിക്കുകയാണെങ്കിൽ, തനിക്ക് മോചനം വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഈ ശരീരത്തെ പരിശുദ്ധമാക്കാൻ ജീവാത്മാവിന് സാധിക്കുന്നു. ആത്മാവിന്റെ ദുഃഖങ്ങൾക്ക് കാരണം അവന്റെ ശ്രേഷ്ഠമായ സ്വഭാവം മറന്ന് ഭൗതിക പ്രകൃതിയുമായി താദാത്മ്യം പ്രാപിക്കുന്നതാണ്. ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ട് തന്റെ യഥാർത്ഥ സ്വരൂപസ്ഥിതിയെ ആത്മാവ് മറന്നു പോകുന്നു. ആത്മാവിന്റെ കഷ്ടപ്പാടുകൾക്കുള്ള പരിഹാരം കൃഷ്ണാവബോധത്താൽ ഒരാളുടെ യഥാർത്ഥ സ്ഥാനത്തിന്റെ പുനരുജ്ജീവനം. അത് ഏത് വേദങ്ങളിൽ കൊടുത്തിട്ടുണ്ട്? ശ്വേതാശ്വതരോപനിഷത്തിൽ ഇതിനെക്കുറിച്ച് പ്രഖ്യാപനമുണ്ട് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജീവാത്മാവ് തന്നിൽ തന്നെയുള്ള ഭഗവാനെ തിരിച്ചറിയുമ്പോൾ ശരീരത്തിലായിരിക്കുമ്പോഴും അവൻ സ്വതന്ത്രനാകുന്നു. അപ്പോൾ എപ്പോൾ തന്റെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നുണ്ട്, താൻ ഭഗവത് അംശമാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നോ ആ സമയത്ത് ജീവാത്മാവ് സ്വതന്ത്രനാകുന്നു, ശരീരത്തിലാണെങ്കിലും. അതിനാൽ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഭൗതിക ശരീരത്തിന്റെ ബാഹ്യവും ആന്തരികവുമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനാണ്. അപ്പോൾ അവബോധം കൃഷ്ണാവബോധമായി മാറിക്കഴിഞ്ഞാൽ ശരീരം ചെയ്യുന്ന ബാഹ്യമായ പ്രവർത്തികളിൽ നിന്നും മനസ്സിൽ എന്തെല്ലാമോ വിചാരങ്ങൾ ഉണ്ടെങ്കിലും എല്ലാത്തിൽ നിന്നും, ഭൗതികമായ എല്ലാ പ്രവർത്തനങ്ങളും അതിന്റെ ഇഫക്റ്റിൽ നിന്നും എല്ലാം തന്നെ മുക്തനാണ് ആത്മജ്ഞാനം വന്ന വ്യക്തി എന്നാണ് പറയുന്നത്. ആ ആത്മജ്ഞാനം ലഭിച്ച ജീവാത്മാവിനെ കുറിച്ച് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നു. അതായത് ഭൗതിക പ്രകൃതിയിൽ 3 കർത്താക്കളാണുള്ളത്. ഭൗതികമായ ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ, ആത്മാവ് സ്വീകരിച്ചു കഴിഞ്ഞാൽ, പിന്നീട് ആ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും 3 കർത്താക്കൾ. ഒരാൾ മാത്രമല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, 3 പേർ കൂടിയാണ് ഈ ഭൗതിക പ്രകൃതിയിൽ
ഭൗതിക ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ പ്രവർത്തനങ്ങൾ ചെയ്യും. നമ്മൾ ഓരോരും ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിന്റെ പുറകിൽ 3 കർത്താക്കളുണ്ട്, അതായത് കർമ്മം ചെയ്യുന്നവർ എന്നാണ് ഇനിയത്തെ 2 ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. അപ്പോൾ ഭൗതിക പ്രകൃതിയുടെ സ്ഥാനങ്ങളുടെ പങ്ക് ആരൊക്കെയാണ് കർമ്മം ചെയ്യുന്നത് എന്ന് ഇവിടെ പറയുകയാണ്. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോൾ ഇവിടെ പറയുന്നതിനനുസരിച്ച് പറയുകയാണെങ്കിൽ ജീവാത്മാവ് ഈ ശരീരത്തിന്റെ ഉടമസ്ഥനാണ്. അപ്പോൾ ജീവാത്മാവ് പറയുന്നതിനനുസരിച്ചാണോ ശരീരം കർമ്മങ്ങൾ ചെയ്യുന്നത്? ഭഗവാൻ പറയുന്നത് അല്ല. ജീവാത്മാവിന്റെ ഓർഡറിനനുസരിച്ചല്ല ശരീരം കർമ്മങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ജീവാത്മാവാണോ കർമ്മം ചെയ്യുന്നത്? അതുമല്ല എന്ന് ഭഗവാൻ പറയുന്നു. ജീവാത്മാവും കർമ്മം ചെയ്യുന്നില്ല, ജീവാത്മാവിന് ശരീരത്തെ കൊണ്ട് കർമ്മം ചെയ്യിക്കാനും ആകുന്നില്ല. പിന്നെയോ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം എന്ന് ഭഗവാൻ പറയും. അപ്പോൾ 3 ഗുണങ്ങൾ ശരീരത്തെ സ്വാധീനിക്കുന്നു. കാരണം ശരീരം ജഡവസ്തുവാണ്, 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ജഡവസ്തു. ആത്മാവാണെങ്കിലോ ആധ്യാത്മികനാണ്. ആധ്യാത്മികവും ഭൗതികവുമായിട്ട് ഇവിടെ ബന്ധപ്പെടുന്നു. കാരണം ഫോഴ്സ്ഫുള്ളി നിർബന്ധിതനാകുകയാണ് ജീവാത്മാവ് ഒരു പ്രത്യേക ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ. പക്ഷെ ജീവാത്മാവിന് ഈ ശരീരത്തിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനും സാധ്യമല്ല. കാരണം ഭൗതികമായ ശരീരമാണിത്, ജഡവസ്തുവാണ്. ആധ്യാത്മികനായ ജീവാത്മാവിന് ഈ ശരീരത്തിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള കഴിവുമില്ല. അപ്പോൾ എങ്ങനെ പ്രവർത്തനങ്ങൾ നടക്കുന്നു? പ്രവർത്തനങ്ങൾ നടക്കുന്നത്, അതായത് ശരീരം കർമ്മം ചെയ്യുന്നത് ജീവാത്മാവിന്റെ ആഗ്രഹം അനുസരിച്ചാണ്. എനിക്ക് എന്തെങ്കിലും വസ്തുക്കൾ, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ തന്നെ എനിക്ക് ടേസ്റ്റ് ഉള്ള വസ്തുക്കൾ, എനിക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ ഞാൻ തിരഞ്ഞെടുത്തെല്ലാം കഴിക്കുന്നു. അതെല്ലാം ജീവാത്മാവിന്റെ ആഗ്രഹം അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. പക്ഷേ അതും ഗുണങ്ങളുടെ സ്വാധീനം മൂലമാണ്. ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഗുണങ്ങളുടെ സ്വാധീനത്താലാണ്. കാരണം അതാണ് ഇനി പറയുന്നത്. അടുത്ത ശ്ലോകത്തിലൂടെ അതും പറയുന്നുണ്ട്. അതായത് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു പലതും. അത് നമ്മൾ ഇന്നലെയും പഠിച്ചു. ജീവാത്മാവ് പലതും അനുഭവിക്കണം, പലതും ടേസ്റ്റ് ചെയ്യണം, പലതും എൻജോയ് ചെയ്യണം എന്ന് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. പക്ഷേ സ്വയം ആ കർമ്മങ്ങൾ ചെയ്ത് അനുഭവിക്കാനുള്ള ആ ഒരു യോഗ്യതയോ അതിനുള്ള അവകാശമോ അതിനുള്ള കഴിവോ ജീവാത്മാവിനില്ല. എല്ലാം ശരീരം ചെയ്താൽ മാത്രമേ ജീവാത്മാവ് താനത് അനുഭവിക്കുന്നതായിട്ട് ജീവാത്മാവിന് തോന്നുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ശരീരമാണെങ്കിൽ ജഡവസ്തു എന്താണ് ചെയ്യുന്നത്? ഗുണങ്ങൾ ശരീരത്തെ സ്വാധീനിച്ച് ഗുണങ്ങളുടെ പ്രേരണയാൽ ശരീരം കർമ്മം ചെയ്യുന്നു. പക്ഷേ ഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഗുണങ്ങൾക്ക് ശരീരത്തെ സ്വാധീനിക്കണമെങ്കിൽ, സ്വാധീനിപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യിക്കണമെങ്കിൽ പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ അനുമതിയും വേണം. അതുകൊണ്ടാണ് 3 കർത്താക്കൾ എന്ന് പറയുന്നത്. അതായത് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ ആ ആഗ്രഹത്തിന് അനുമതി നൽകുന്നു, പ്രകൃതി അല്ലെങ്കിൽ ഗുണങ്ങൾ ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ ശരീരം കൊണ്ട് നിർവഹിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജ്ഞാനമുള്ള ഒരാൾ ഭൗതിക പ്രകൃതിയെ ലൗകിക പ്രവർത്തനങ്ങളുടെ കാരണമായിട്ട് കാണുന്നു. അപ്പോൾ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, ശരീരമല്ല എല്ലാ കർമ്മങ്ങൾക്കും കാരണം. പിന്നെയോ ഈ 3 ഗുണങ്ങൾ ശരീരത്തെ സ്വാധീനിച്ച് കർമ്മങ്ങൾ ചെയ്യിക്കുകയാണ്. ജീവാത്മാവ് അതായത് ആദ്യത്തെ കർത്താവ് എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ താഴ്ന്ന ചൈതന്യമായ ദ്രവ്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭഗവാന്റെ ഉയർന്ന ചൈതന്യമാണ്. അതായത് ജീവാത്മാവ് ഭഗവാന്റെ ശ്രേഷ്ഠമായ ശക്തിയാണ്. ഭൗതിക പ്രകൃതിയേക്കാൾ ശ്രേഷ്ഠമാണ് ജീവാത്മാവ്. എന്നാലോ അജ്ഞാനമാണ് വ്യവസ്ഥിതനായ ആത്മാവിന് ദുഃഖങ്ങൾക്ക് കാരണം. അജ്ഞാനം, അതായത് താൻ ആരാണ് എന്നുള്ള അറിവില്ലായ്മ മൂലം ജീവാത്മാവ് ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ
ഞാൻ ഈ ശരീരമാണ് എന്നുള്ള തെറ്റിദ്ധാരണ, അജ്ഞാനം മൂലം ജീവാത്മാവ് അനേകം ജന്മങ്ങളായിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ശരീരവും അതിന്റെ പ്രവർത്തനങ്ങളും ഉപയോഗിച്ച് സ്വയം തിരിച്ചറിയണം. ഈ അജ്ഞതയാൽ വ്യവസ്ഥിതനായ ആത്മാവ് കഷ്ടപ്പെടുന്നു. അപ്പോൾ ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങളും, ശരീരം ഞാനാണ്, ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം എനിക്ക് വേണ്ടി ചെയ്യുകയാണ് എന്നുള്ള അജ്ഞാനമാണ്. അങ്ങനെയുള്ള അജ്ഞതയാൽ ജീവാത്മാവ് കഷ്ടപ്പെടുന്നു. കൂടാതെ ജീവസത്ത യജമാനനല്ല. ആത്മാവ് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളുടെയും പ്രതികരണങ്ങളുടെയും ഉടമസ്ഥനോ നിയന്ത്രകനോ അല്ല. ആത്മാവിന് അതിനുള്ള കഴിവില്ല. ആത്മാവല്ല ശരീരത്തെ നിയന്ത്രിക്കുന്നത്. ആത്മാവിന്റെ നിർദ്ദേശപ്രകാരമല്ല ശരീരം പ്രവർത്തിക്കുന്നത്. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ അവൻ ഭൗതിക സമുദ്രത്തിന്റെ തിരമാലകളിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. നിലനിൽപ്പിന്, അതായത് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതോടുകൂടി അജ്ഞാനത്തിൽ മുഴുകുന്ന ജീവാത്മാവ് സ്വയം വ്യാമോഹത്തിൽ പെടുകയാണ്. കാരണം ചിലപ്പോൾ ഒരാൾക്കൊരു ലോണില്ല, ലോണുണ്ട് എന്ന് വിചാരിച്ചുകൊള്ളൂ. ഒരു ക്രൂഡ് എക്സാമ്പിൾ ആണ്. ആ ലോൺ വീട്ടിയില്ലെങ്കിൽ ബാങ്കിൽ നിന്ന് മുന്നറിയിപ്പ് വരികയാണ്, ഇന്ന ദിവസത്തിനുള്ളിൽ ഈ ലോൺ വീട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ വീടെല്ലാം ജപ്തി ചെയ്യും എന്നെല്ലാം പറയുമ്പോൾ ആകപ്പാടെ സംഭ്രമിച്ച് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ചില സമയത്ത് സൂയിസൈഡ് വരെ ചെയ്യുന്നവരുണ്ട്. എന്തുകൊണ്ടാണത്? വ്യാമോഹം. താൻ ഈ ശരീരമാണ് എന്നുള്ള വ്യാമോഹത്തിൽ നിലനിൽപ്പിനായിക്കൊണ്ട് പോരാടുകയാണ് ഓരോരുത്തരും. അജ്ഞാനം മൂലം താൻ ഈ ശരീരമല്ല, ആത്മാവാണ്, ശരീരത്തിന് മാത്രമേ ഈ ഭൗതികമായിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളും ബാധിക്കുന്നുള്ളൂ, തനിക്കിതൊന്നും ബാധിക്കുന്നില്ല എന്ന് അറിയാനുള്ള അറിവ് ജീവാത്മാവിന് ലഭിക്കുന്നില്ല. എന്തുകൊണ്ട്? ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ട് തന്നെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം കൈവരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ജീവാത്മാവ് ശരീരത്തിന്റെ ഉടമസ്ഥനല്ല. ഗുണങ്ങൾ ഏത് വിധത്തിൽ ശരീരത്തെ പ്രേരിപ്പിക്കുന്നുവോ, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് ശരീരം പ്രവർത്തിക്കുന്നു. പക്ഷേ ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ട് ശരീരം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ, അതിന്റെ ഫലങ്ങളെല്ലാം തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നു. ജീവജാലങ്ങളെ കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള മികച്ച പരിഹാരം അതീന്ദ്രിയമായ കൃഷ്ണാവബോധത്താൽ ഈ സമുദ്രത്തിൽ നിന്ന് പുറത്തു കടക്കുക. അതായത് ഭൗതിക സമുദ്രത്തിൽ നിന്ന്, ഭവസാഗരത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരേ ഒരു വഴി കൃഷ്ണാവബോധമാണ്. നാദത്തെ കസ്യചിത് പാപം നചൈവ സുഹൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. അപ്പോൾ ഇവിടെ വിഭു എന്ന് പറഞ്ഞിരിക്കുന്നു, കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രഭു എന്ന് പറഞ്ഞിരിക്കുന്നു. പ്രഭു ആരാണ്? ജീവാത്മാവ്. ശരീരത്തിന്റെ ഉടമസ്ഥൻ ജീവാത്മാവ്. ജീവാത്മാവ് പ്രഭുവാണ്, ശരീരത്തിന്റെ ഉടമസ്ഥൻ. എന്നാലോ ഭഗവാൻ പരമാത്മാവ്, അദ്ദേഹം വിഭുവാണ്. അതായത് അനന്തനാണ്, അനന്തമായ ഗുണങ്ങളുള്ള, അനന്തമായ ഐശ്വര്യമുള്ള, അനന്തമായ ശക്തിയുള്ള അദ്ദേഹത്തെ വിഭു എന്ന് പറയുന്നു. നമ്മൾ ജീവാത്മാക്കൾ അണുവും, ഭഗവാൻ വിഭുവുമാണ്. അപ്പോൾ ജീവാത്മാവ് ശരീരത്തിന്റെ ഉടമസ്ഥനാണെങ്കിൽ കൂടെ ശരീരത്തെ കർമ്മങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല, ശരീരത്തെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കാൻ ജീവാത്മാവിന് സാധ്യമല്ല. പിന്നെയോ കർമ്മം ചെയ്യിക്കുന്നത് 3 ഗുണങ്ങളാണ്. അപ്പോൾ ജീവാത്മാവ് ഒരു കർത്താവ്, ഭൗതിക പ്രകൃതി ഇനിയൊരു കർത്താവ്, ഇനി അടുത്തത് എല്ലാത്തിന്റെയും വിഭുവായിട്ടുള്ള ഈശ്വരനായിട്ടുള്ള ഭഗവാൻ. ഭഗവാനാണ് ആത്യന്തികമായി നിർവഹിക്കുന്നതും കാരണഭൂതനും. അദ്ദേഹം വിഭുവാണെങ്കിൽ, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം നടക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇവിടെ പറയുന്നത് സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പരമാത്മാവിന്റെ നിയന്ത്രണത്തിലാണ് ഗുണങ്ങൾ. ആ ഗുണങ്ങളാണ് ശരീരത്തെ പ്രേരിപ്പിക്കുന്നത് കർമ്മം ചെയ്യാൻ. ആ കർമ്മങ്ങൾ ശരീരം അങ്ങനെ കർമ്മം ചെയ്യുന്നത് കൊണ്ടാണ് ജീവാത്മാവിന് പലതും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭഗവാനാണോ ജീവാത്മാവിന്റെ ദുഃഖങ്ങൾക്കെല്ലാം കാരണം? പക്ഷെ തുടക്കം നമ്മൾ മനസ്സിലാക്കണം. അതായത് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ജീവാത്മാവ് പലതും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തെ ഭഗവാൻ നിയന്ത്രിക്കുന്നുണ്ട്. ഭഗവാൻ നമ്മളുടെ ഉള്ളിലിരുന്ന് നമ്മളെ ജീവാത്മാവിനോട് ഉപദേശിക്കുന്നുണ്ട്. ഇത് നിനക്ക് നല്ലതല്ല, യോജിച്ചതല്ല, ഇതുമൂലം നീ കഷ്ടപ്പെടും. പക്ഷേ ജീവാത്മാവ് കേൾക്കുന്നില്ല. കാരണം അജ്ഞാനം.
അങ്ങനെ ജീവാത്മാവ് വാശി പിടിക്കുമ്പോൾ ഭഗവാൻ അനുമതി നൽകുന്നു. ആ ഭഗവാൻ അനുമതി നൽകിയാൽ മാത്രമേ ഈ ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് ആ വേണ്ട വിധത്തിൽ പ്രവർത്തിപ്പിച്ച ജീവാത്മാവിന്റെ ആഗ്രഹം സാധിപ്പിക്കുന്നുള്ളൂ. ഭഗവാൻ അനുമതി നൽകിയില്ലെങ്കിൽ ആ കാര്യങ്ങളൊന്നും തന്നെ ജീവാത്മാവിന്റെ ആഗ്രഹം നടക്കുന്നില്ല. ജ്ഞാനമുള്ള ഒരാൾ ഭൗതിക പ്രകൃതിയെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എന്നും അങ്ങനെ ഭഗവാൻ ആത്യന്തികമായി എല്ലാ പ്രവൃത്തികൾക്കും കാരണനായും കാണുന്നു. പരമാത്മാവ് വിഭുവാണ്, സർവജ്ഞൻ. എന്നാൽ ജീവാത്മാവോ അണുവാണ്, പരമാണു. ഭൗതിക പ്രകൃതി പരമാത്മാവിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതിനാൽ അവൻ എല്ലാ കർമ്മങ്ങളുടെയും ആത്യന്തിക നിർവഹണവും കാരണവുമാണ്. ആര്? ഭൗതിക പ്രകൃതി. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഭൗതിക പ്രകൃതി. അപ്പോൾ ഈ പ്രകൃതിയിൽ നടക്കുന്നതെല്ലാം തന്നെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. ഭഗവാൻ ഇച്ഛിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാത്തിനും കാരണഭൂതൻ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഭൗതിക ലോകത്തിലെ എല്ലാ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദി ഭഗവാനാണോ? എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, അല്ല. കാരണം സൂക്ഷ്മമായ സ്വതന്ത്ര ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമേ ഭഗവാൻ അനുവദിക്കൂ. കാരണം ഭഗവാൻ ഉപദൃഷ്ട അനുമന്ത ച ഭർത്ത ഭോക്ത മഹേശ്വര. ഭഗവാൻ അനുമതിദായകനും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയുമാണ്. അപ്പോൾ ജീവാത്മാവ് ആഗ്രഹിക്കുന്നത് ആത്മാവാണ്. അതിനാൽ എല്ലാ നല്ലതും ചീത്തയുമായ എല്ലാ പ്രതികരണങ്ങൾക്കും ജീവാത്മാവാണ് ഉത്തരവാദി. ഭഗവാൻ ആരോടും പക്ഷപാതമില്ലാത്തവനാണ്. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ എന്ന് ഭഗവാൻ 9-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ ജീവജാലങ്ങളോടും ഒരേപോലെയാണ് പ്രവർത്തിക്കുന്നത്. കാരണം ഭഗവാൻ എല്ലാ ജീവാത്മാക്കളുടെയും പിതാവാണ്. പിതാഹം അസ്യ ജഗതോ. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ എങ്ങനെയാണ് പക്ഷപാതത്തോടു കൂടി പെരുമാറുന്നത്? പക്ഷേ ആ അതിയായ ആഗ്രഹം മൂലം, നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, കാമം, ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള അതിയായ ആഗ്രഹം മൂലം എന്ത് ചെയ്യുന്നു? ജീവാത്മാവ് പലതും ഇങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അതിന് അനുമതി നൽകേണ്ടതായിട്ട് വരുന്നു. ഭഗവാൻ ഒരു സ്വാതന്ത്ര്യം എല്ലാ ജീവാത്മാക്കൾക്കും നൽകിയിട്ടുണ്ട്. തന്റെ പൊസിഷൻ ഏതെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം. ഒന്നുകിൽ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ മോചനത്തിന് വേണ്ടി പ്രയത്നിച്ച് ആത്മീയമായ കാര്യങ്ങളിലൂടെ ഭഗവാനെ സേവിച്ച് സ്വതന്ത്രനാകാം. അല്ല എന്നുണ്ടെങ്കിലോ തന്റെ സ്വാർത്ഥതയിൽ തന്റെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ ഭൗതികതയിലേക്ക് വീണു പോകുന്നു. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ ജീവാത്മാവിന് നൽകിയിരിക്കുന്നു. ഭഗവാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ ഈ വഴിയിലൂടെ തന്നെ പോകണം. അർജുനനെ പോലും ഭഗവാൻ നിർബന്ധിച്ചില്ല. യഥേച്ഛസി തഥാ കുരു എന്ന് ഭഗവാൻ പറഞ്ഞു അർജുനനോട് അവസാനം. നിനക്ക് യോജിച്ചത് എന്ത് എന്ന് തോന്നുന്നുവോ അത് ചെയ്തുകൊള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ ഉള്ള ഭഗവാൻ ആരെയും ഒരു കാര്യത്തിനും നിർബന്ധിക്കുന്നില്ല. നമ്മൾ അച്ഛനമ്മമാർ എന്നാൽ കുട്ടികളെ നിർബന്ധിക്കും. നീ തിരഞ്ഞെടുക്കുന്ന വഴി തെറ്റാണ്, നീ അതിലൂടെ പോകരുത്, ഇത് തന്നെ നീ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ കുട്ടികളെ നിർബന്ധിക്കും. എന്നാൽ ഭഗവാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എല്ലാ ജീവാത്മാക്കളും വ്യക്തിഗത ആത്മാക്കളായതുകൊണ്ട് ഭഗവാൻ അവർക്ക് അവരുടെ സ്വന്തം വഴി തിരഞ്ഞെടുക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നു. പക്ഷെ എങ്കിലും നമ്മുടെ തന്നെ തെറ്റുകൊണ്ട് നമ്മൾ ഇവിടെ കർമ്മഫലത്തിൽ മുഴുകി നമ്മളിവിടെ ദുഃഖങ്ങളും എല്ലാം അനുഭവിക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിനും കാരണം നമ്മളാണെങ്കിലും ആ കരുണാമയനായിട്ടുള്ള ഭഗവാൻ നമുക്ക് വഴി കാണിച്ചു തരുന്നു. അദ്ദേഹം സ്വയം വരുന്നു, അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പറഞ്ഞുവിടുന്നു, ആചാര്യന്മാരെ പറഞ്ഞുവിടുന്നു, അനേകം ഗ്രന്ഥങ്ങൾ തന്നിരിക്കുന്നു ശരിയായ വഴി ഏത് എന്ന് കണ്ടുപിടിക്കാനായിട്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ അനുഭവിക്കുന്ന കഷ്ടങ്ങൾക്ക് കാരണഭൂതൻ ഭഗവാനാണ് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം അദ്ദേഹം നിഷ്പക്ഷനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിരുന്നാലും ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുമ്പോൾ അതാണ് പറയുന്നത്, സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ. ഭഗവാൻ പറയുന്നത് പക്ഷേ എങ്കിലും
ആര് എന്നെ ആരാധിക്കുന്നുവോ അവരോട് എനിക്ക് പ്രത്യേകമായ ഒരു അനുകമ്പയുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ കൃഷ്ണനെ സേവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഭഗവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും അവനെ പ്രാപിക്കുകയും നിത്യമായി സന്തോഷിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ആഗ്രഹിക്കാൻ ഒരാളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാനിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ള വഴി ഭഗവാൻ തന്നെ സ്വയം നമുക്ക് കാണിച്ചു തരുന്നു. അതിനുള്ള ഡയറക്ഷൻ ഭഗവാൻ തരുന്നു. ആരെ പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിയായ വഴി ലഭിക്കും, അതിനുള്ള എല്ലാ കാരണങ്ങളും ഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചു തരുന്നു. എപ്പോൾ ഭഗവാനെ നമുക്ക് സേവിക്കണമെന്ന ആഗ്രഹം, ഭഗവാനെ അറിയണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോൾ, നേരെ മറിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹം ഇന്ദ്രിയ സുഖഭോഗത്തിനാണെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? അത് പ്രകൃതിയെ കൊണ്ട് ചെയ്യിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 3 കർത്താക്കൾ. ഒന്ന് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ജീവാത്മാവിന്റെ ആഗ്രഹം മനസ്സിലാക്കി ജീവാത്മാവിന്റെ യോഗ്യതയ്ക്കനുസരിച്ച് ആഗ്രഹത്തിന് അനുമതി നൽകുന്നു. ഭൗതിക ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്യിച്ച്, അപ്പോൾ ശരീരം കർമ്മങ്ങൾ ചെയ്ത് ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾ സുഖമോ ദുഃഖമോ അനുഭവിക്കുമ്പോൾ ശരീരസ്ഥനായിട്ടുള്ള ജീവാത്മാവിന് സ്വയം ഫീൽ ആകുന്നത് ഞാനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. അങ്ങനെ 3 വിധത്തിലുള്ള കർത്താക്കളാണ് ഉള്ളത് എന്ന് പറയുന്നു. ആത്മാവിനെയും പരമാത്മാവിനെയും ഇവിടെ താരതമ്യം ചെയ്യുകയാണ്. ആത്മാവും ശാശ്വതനാണ്, പരമാത്മാവും ശാശ്വതനാണ്. ആത്മാവ് പരമാനന്ദം അനുഭവിക്കുന്ന സച്ചിദാനന്ദനാണ്. എന്നാലോ മായയാൽ മൂടപ്പെട്ടാൽ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തിൽ വന്നു കഴിഞ്ഞാൽ കഷ്ടം അനുഭവിക്കുന്നു. എന്നാൽ പരമാത്മാവ് ഒരിക്കലും പ്രകൃതിയുമായിട്ട് ബന്ധനത്തിലാകുന്നില്ല. ആനന്ദ സ്വരൂപനായി 3 ഗുണങ്ങൾക്കും അതീതനാണ് പരമാത്മാവ്. ജീവാത്മാവിന് തന്റെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുന്നുള്ളൂ. എന്നാൽ പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത് കൊണ്ട് എല്ലാ ശരീരത്തെ കുറിച്ചും അറിയുന്നു. ജീവാത്മാവ് അണുവാണ്, ഭഗവാൻ വിഭുവാണ്, സർവജ്ഞൻ. ജീവാത്മാവിന് ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ജീവാത്മാവ് എല്ലായ്പ്പോഴും ഡിപ്പെൻഡന്റ് ആണ്. പരമാത്മാവിനെ ആശ്രയിച്ച് പ്രവർത്തിക്കാൻ മാത്രമേ ജീവാത്മാവിന് കഴിയൂ. അത് ജീവാത്മാവിന് നമുക്കത് മനസ്സിലാകുന്നില്ല. ഭഗവാൻ എന്തിനാണ് എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് വസിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഉത്തരം. ജീവാത്മാവിന് സ്വയം തന്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനുള്ള കഴിവില്ല. കാരണം ആ ജീവാത്മാവ് ആധ്യാത്മികനും അണുവുമായതുകൊണ്ട് ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ തന്നെ കുറിച്ചുള്ള തന്റെ ആ ശക്തിയെ മറന്നു പോകുന്നത് കൊണ്ട് എന്ത് ചെയ്യുന്നു? അജ്ഞാനത്താൽ മൂടപ്പെട്ട് താൻ ആരാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ ജീവാത്മാവിനെ പ്രവർത്തിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ആവശ്യമാണ്. തന്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ആവശ്യമാണ്. സ്വയം ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ ജീവാത്മാവിന് കഴിവില്ല. അങ്ങനെയുള്ള ഒരുപാട് നിസ്സഹായ അവസ്ഥയിലാണ് ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ വസിക്കുന്നത്. അങ്ങനെ പക്ഷേ നമ്മൾ എന്ത് വിചാരിക്കുന്നു? നമ്മൾ അഹങ്കാരത്തിലാണ്. ഞാൻ സർവജ്ഞനാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നു. വാസ്തവത്തിൽ പരമാത്മാവ് കരുണാമയനായതുകൊണ്ട് നമ്മൾ ഇത്രമാത്രം എല്ലാം നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ മാത്രമാണ്. എന്നാൽ ഭഗവാനാണെങ്കിലോ സ്വരാട്ടാണ്. അദ്ദേഹം സമ്പൂർണമായ സ്വാതന്ത്ര്യം, അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എന്തും ചെയ്യാനുള്ള, എന്തും ചെയ്യിക്കാനുമുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം സ്വരാട്ട്. അപ്പോൾ ജീവാത്മാവ്, പരമാത്മാവ്, പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങൾ എന്നിവ തമ്മിലുള്ള ബന്ധം ആത്മാവ് ആഗ്രഹിക്കുന്നു, പരമാത്മാവ് ആ ആഗ്രഹത്തിന് അനുമതി നൽകുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ശരീരത്തെ പ്രവർത്തിപ്പിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നു. പരമാത്മാവ് അനുമതി നൽകുന്നവൻ എന്ന നിലയിൽ പ്രവർത്തികൾക്ക് ഉത്തരവാദിയല്ല. എന്നാൽ ആത്മാവ് അവൻ ആഗ്രഹങ്ങൾക്ക് തുടക്കമിടുന്നത് പോലെയാണ്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിൽ ഭഗവാന്റെ ഏജന്റുമാരാണ്. കാരണം ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത് ഈ ഗുണങ്ങളാണ്. അപ്പോൾ ജീവാത്മാവ് എന്തെങ്കിലും ഒന്ന് ആഗ്രഹിക്കുമ്പോൾ അത് നിറവേറ്റാനായിട്ട് ഈ ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് തക്കതായിട്ട് പ്രവർത്തിപ്പിക്കുന്നു. അങ്ങനെ സത്വം, രജസ്, തമസ്
ഏതു ഗുണമാണോ മുന്നിട്ട് നിൽക്കുന്നത്, ഏതു ഗുണത്തിലൂടെയാണോ ജീവാത്മാവിന്റെ ആഗ്രഹം സാധിപ്പിക്കേണ്ടത്, അതിനനുസരിച്ച് ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് ആ സുഖങ്ങളെല്ലാം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇന്ദ്രിയങ്ങളുമായി മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ജീവാത്മാവ് താൻ ഇതെല്ലാം അനുഭവിക്കുന്നു. തന്റെ ആഗ്രഹം സഫലമായി എന്ന് ജീവാത്മാവ് ചിന്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ അറിവിന്റെ, ഇത് ജ്ഞാനമാണ്, ഇതിന്റെ പ്രയോജനം എന്താണ്? ഇത് ഈ തികഞ്ഞ അറിവിന്റെ അവസ്ഥയിലേക്ക്, അതായത് നമുക്ക് ഈ പ്രകൃതിയിൽ എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്ന് നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരാൾ സന്തോഷവും യഥാർത്ഥ സമാധാനവും അങ്ങനെ കൈവരിക്കുന്നു. എങ്ങനെയാണ് പ്രകൃതിയിലെല്ലാം സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു സമാധാനത്തോടുകൂടി. കാരണം ജീവാത്മാവിന് ഇതിൽ ഒന്നിലും പങ്കില്ല. പക്ഷെ എങ്കിലും ജീവാത്മാവ് ആഗ്രഹിക്കുന്നത് മൂലം എന്ത് സംഭവിക്കുന്നു? ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലം ജീവാത്മാവ് അനുഭവിക്കേണ്ടതായിട്ടും വരുന്നു. ജീവാത്മാവ് കർമ്മമൊന്നും ചെയ്യിക്കുന്നില്ലെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അതിയായിട്ടുള്ള എന്താണ് പറയുന്ന ആസക്തി, കാമം, ഇതെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ ജീവാത്മാവിന് ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനുള്ള പല പല തരത്തിലുള്ള ആഗ്രഹങ്ങൾ മൂലം എന്ത് സംഭവിക്കുന്നു? ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം താൻ താദാത്മ്യം പ്രാപിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആ കർമ്മഫലങ്ങളെല്ലാം ജീവാത്മാവിനെ പിന്തുടരുന്നു. ജ്ഞാനേന തൂ തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാം ആദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. ഇങ്ങനെ ഇതിനെ കുറിച്ചെല്ലാമുള്ള അതീന്ദ്രിയമായിട്ടുള്ള അറിവ് നമുക്ക് ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ, പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. എങ്ങനെയാണ് സൂര്യൻ ഉദിക്കുന്നതോടുകൂടി അന്ധകാരം എല്ലാം നീങ്ങി പ്രകാശം എല്ലാ ദിക്കിലും പരക്കുന്നത്? അതുപോലെ ഭഗവാന്റെ ഈ ഭഗവത്ഗീത നമ്മൾ പൂർണ്ണമായി പഠിച്ച് മനസ്സിലാക്കുന്നതോടുകൂടി അജ്ഞാനം എല്ലാം നീങ്ങി ജ്ഞാനത്തിന്റെ പ്രകാശം നമ്മിൽ ഉണ്ടാകുന്നു. അതീന്ദ്രിയമായ അറിവ് അതീന്ദ്രിയ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നു. പകൽ സമയത്ത് സൂര്യൻ എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്നത് പോലെ കൃഷ്ണനിൽ കീഴടങ്ങുമ്പോൾ നേടിയെടുക്കുന്നു നമ്മളിലെ ഈ ജ്ഞാനം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ വ്യാമോഹം, ഭൗതികമായിട്ടുള്ള ഞാൻ ഈ ഭൗതികം ശരീരമാണ് എന്നുള്ള വ്യാമോഹം, വിഭ്രാന്തി, അതെല്ലാം നമ്മിൽ നിന്ന് ഒഴിയുന്നു. യഥാർത്ഥമായ ജ്ഞാനം നമ്മളെ പ്രകാശിപ്പിക്കുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള അറിവ് എന്താണത്? നമ്മൾ ശരീരമല്ല, ആത്മാവാണ്. നമുക്കൊരിക്കലും ഭഗവാനാകാൻ കഴിയുകയുമില്ല. അതും ഒരു നമ്മുടെ മിഥ്യാഭാവമാണത്. കാരണം ഒന്ന്, നമ്മൾ ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നു. ഞാൻ ശരീരമാണ് എന്ന് നമ്മൾ മിഥ്യാഹംഭാവം, ഞാൻ എന്നുള്ള വ്യക്തി ഈ ശരീരമാണ്, പുരുഷനാണ്, സ്ത്രീയാണ്, ഡോക്ടറാണ്, എഞ്ചിനീയർ ആണ് എന്നെല്ലാം പല വിധത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് നാം ശരീരമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട്. പിന്നെ വേറെ ചിലർ എന്ത് ചിന്തിക്കുന്നു? ഞാൻ ഭഗവാൻ തന്നെ, സ്വയം ഞാനാണ് ഭഗവാൻ. അത് ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ഒരു വ്യാമോഹമാണ് എന്നാണ് പറയുന്നത്. നമുക്കൊരിക്കലും തന്നെ ഭഗവാനാകാൻ കഴിയില്ല. എന്നാൽ ഭഗവാനിൽ നിന്ന് ശാശ്വതമായി വ്യത്യസ്തരാണ് എന്നറിയാം. അതായത് പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ആത്മജ്ഞാനം ലഭിക്കുന്നതോടുകൂടി നമ്മൾ ഭഗവാനാകുകയല്ല, പിന്നെയോ ഭഗവത് അംശമാണ് ഞാൻ എന്നുള്ള അറിവാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ഇപ്പോൾ നിസ്സഹായരാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല, പിന്നെയോ നമ്മൾ ഏതോ വലിയ എല്ലാം അറിയുന്ന, എല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ജ്ഞാനം സമ്പാദിക്കുന്നതോടുകൂടി നമ്മൾ വളരെ ചെറിയ ഒരു അണു ആത്മാവാണ് എന്നും ഭഗവാന്റെ അംശമാണ് എന്നും ഭഗവാന്റെ കരുണയില്ലാതെ നമുക്ക് നിലനിൽപ്പില്ല എന്നുമുള്ള ആ അറിവിലേക്ക്, ആ നിസ്സഹായ അവസ്ഥ നമുക്ക് വ്യക്തമാകുന്നു. അങ്ങനെ നമ്മൾ ഭഗവാനാണ്, സ്വയം ഭഗവാനാണ് എന്നുള്ള അവസ്ഥയിൽ നിന്ന് നമ്മൾ താഴേക്ക് വരാൻ നമുക്ക് സാധിക്കും. പരമാത്മാവിന്റെ ആ ഒരു ഐശ്വര്യത്തെക്കുറിച്ച്, ശക്തിയെക്കുറിച്ച് നമുക്ക് ശരിയായിട്ടുള്ള അറിവ് ലഭിക്കുന്നു. എന്നാൽ നമ്മളാണെങ്കിലോ എല്ലായ്പ്പോഴും അദ്ദേഹത്തിന് ശരണാഗതിയാകേണ്ടുന്ന അദ്ദേഹത്തിന്റെ ഒരംശം, സേവകനാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ആശയക്കുഴപ്പം എവിടെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ ദ്രവ്യവുമായി, അതായത് ഭൗതിക പദാർത്ഥമായിട്ടുള്ള ശരീരവുമായിട്ട് നമ്മൾ താദാത്മ്യം പ്രാപിക്കുന്നു. പിന്നെയോ സ്വയം
നമ്മളാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാൻ എന്ന് നമ്മൾ സ്വയം കരുതുന്നു. അതായത് എല്ലാത്തിന്റെയും ഉടമസ്ഥനും എല്ലാം അനുഭവിക്കേണ്ടതും ഞാൻ തന്നെ, ഭോക്താവും ഉടമസ്ഥനും ഞാൻ തന്നെ എന്ന് കരുതുന്നത്, അതാണ് അജ്ഞതയുടെ അവസാനത്തെ കെണി. അപ്പോൾ ഇതിൽ നിന്ന് മുക്തനാകാൻ നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവിനെ തേടണം. എന്നിട്ട് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഇന്നലെ 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. അതായത് ഒരു ആത്മീയ ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തോട് വിനയപൂർവം ചോദിച്ച് മനസ്സിലാക്കുക. അത്തരം വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരു താൻ ഭഗവാനാണ് എന്ന് ഒരിക്കലും അവകാശപ്പെടുന്നില്ല. എന്നിരുന്നാലും ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഉള്ളതിനാൽ അദ്ദേഹം സാധാരണയായി ഭഗവാന് എല്ലാ ബഹുമാനവും, അദ്ദേഹത്തിന് നമ്മൾ ഭഗവാന്റേതുപോലെ എല്ലാ ബഹുമാനവും നൽകുന്നു. കാരണം ആ ഗുരു ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവും കരസ്ഥമാക്കിയിട്ട് അത് നമുക്ക് പകർന്നു നൽകുകയാണ്. ഭഗവാന്റെ പ്രതിനിധിയാണ് ഒരു ഗുരു. അതുകൊണ്ട് ആ ഗുരുവിനെ ഭക്തന്മാർ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഭഗവാനെ പോലെ കരുതുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഗുരുവിനെ ഭഗവാനെ പോലെ കരുതുന്നത്. കാരണം ഗുരു ഒരിക്കലും താൻ ഭഗവാനാണ് എന്ന് അവകാശപ്പെടുന്നില്ല. എങ്കിലും ശിഷ്യന്മാർ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹത്തെ കാണുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഗുരുമുഖേനയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ശിഷ്യന്മാർ എല്ലായ്പ്പോഴും ഗുരുവിനെ ഭഗവാന് തുല്യനായിട്ട് കരുതണം, അദ്ദേഹത്തിന് എല്ലാ ബഹുമാനവും നൽകണം. അപ്പോൾ ഒരു ഗുരുവിൽ നിന്ന് തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ. തത്വത്താൽ സത്യത്തിലെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ഗുരുവിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കണം. അങ്ങനെ നമുക്ക് അജ്ഞാനത്തെ ഇല്ലാതാക്കി ജ്ഞാനത്തെ കരസ്ഥമാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അങ്ങനെയുള്ള പരിപൂർണമായിട്ടുള്ള അറിവ് ലഭിക്കുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നു? തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷാഃ. അങ്ങനെ പരമാത്മാവിൽ സ്ഥിരത എന്ന് പറഞ്ഞാൽ പരമാത്മാവിലേക്ക് ശ്രദ്ധ തിരിക്കാൻ നമുക്ക് സാധിക്കുന്നു. അദ്ദേഹത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. അദ്ദേഹത്തിന് ശരണാഗതരാകുവാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഇവിടെ പരമം എന്നുള്ള വാക്ക് ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അതായത് ആ ജീവാത്മാവിന് പിന്നീട് സംശയങ്ങളെല്ലാം തീരുന്നു. താൻ ആരാണ്, തന്റെ സ്വരൂപസ്ഥിതി എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ശരീരബോധത്തിൽ നിന്ന് മുക്തനാകുന്നു. പരമാത്മാവാണ് തന്റെ ഒരേ ഒരു ബന്ധു എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൽ തന്റെ മനസ്സും ബുദ്ധിയും എല്ലാം ഉറപ്പിച്ചു നിർത്തുവാൻ സാധിക്കുന്നു. അപ്പോൾ ഭഗവത്ഗീത മുഴുവനും കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൃഷ്ണനാണ് പരമപുരുഷൻ എന്ന പ്രഖ്യാപനത്തിലാണ്. അതിനെ ചുറ്റിപ്പറ്റിയാണ്. പരമതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളാൽ മനസ്സിലാക്കുന്നു. കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി എങ്ങനെ മോക്ഷത്തിന്റെ പാതയിൽ സ്ഥിരമായി മുന്നേറുന്നു? ഒരാൾ മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുകയാണ്. അങ്ങനെ അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ഒരാൾ പരിപൂർണ ജ്ഞാനം നേടുന്നു. അതീന്ദ്രിയമായിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ? ഒന്ന് അതീന്ദ്രിയ വിഷയങ്ങൾ, മറ്റേത് ഭൗതികമായിട്ടുള്ളത്. ആരാണ് പറയുക? നമ്മൾ ഇത് ഒരുപാട് പഠിച്ചു. ഇങ്ങനെ ഭൗതികമായിട്ടുള്ളത് എന്താണ്, അതീന്ദ്രിയമായിട്ടുള്ളത് എന്താണ് ഇവിടെ ഈ ശരീരത്തിൽ? ആരാണ് പറയുക? ഹരേ കൃഷ്ണ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് ഭൗതിക, അത് ഭൗതിക കർമ്മങ്ങൾ. അതീന്ദ്രിയ വിഷയം, നമ്മൾ ജ്ഞാനം സമ്പാദിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? അതീന്ദ്രിയ വിഷയങ്ങളെ. ഭക്തിയുത സേവനങ്ങൾ ചെയ്തു വരുമ്പോൾ അത് അതീന്ദ്രിയ വിഷയം, അതീന്ദ്രിയ വിഷയങ്ങളല്ലേ വരും. അതീന്ദ്രിയ വിഷയം എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ജ്ഞാനം എന്തിനെ കുറിച്ചാണ് നമ്മൾ നേടുന്നത്? ഭഗവാനും. ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്താണ് ആത്മീയമായിട്ടുള്ളത്? ജീവാത്മാവും പരമാത്മാവും. അവർ രണ്ടുപേരും മാത്രമാണ് ആത്മീയമായിട്ടുള്ള തത്വങ്ങൾ. അവർ രണ്ടുപേരുമാണ് അതീന്ദ്രിയമായിട്ടുള്ളത്.
ജീവാത്മാവ് ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ, ഭൗതിക ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ജീവാത്മാവ് അതീന്ദ്രിയനാണ് തന്റെ സ്വരൂപസ്ഥിതിയിൽ. അതുകൊണ്ട് ജീവാത്മാവിനെ ഭൗതികമായ കർമ്മങ്ങളൊന്നും തന്നെ ശരീരം ചെയ്യുമ്പോൾ ബാധിക്കുന്നില്ല. എങ്കിലും ജീവാത്മാവ് ശരീരബോധത്തിലായതുകൊണ്ടാണ് ജീവാത്മാവിന് സ്വയം അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ കഷ്ടത്തിലാണ്, ഞാനിപ്പോൾ ദുഃഖത്തിലാണ്, എനിക്ക് ഇത് ആക്സിഡന്റ് പറ്റി. ശരീരത്തിനാണ് ആക്സിഡന്റ് പറ്റുന്നത്, എങ്കിലും ജീവാത്മാ വിചാരിക്കുന്നു എനിക്ക് ആക്സിഡന്റ് പറ്റി, എന്റെ കൈകാലുകൾ ഒടിഞ്ഞു, അങ്ങനെയെല്ലാം ചിന്തിക്കുന്നു. കാരണം ശരീരബോധത്തിൽ. വാസ്തവത്തിൽ ജീവാത്മാവ് ഒരു അണുവാണ്, അതിന് എന്താണ് ആക്സിഡന്റ് പറ്റുക? പക്ഷെ എങ്കിലും ഞാൻ ചിന്തിക്കുന്നു എനിക്ക് അങ്ങനെ പറ്റി, കാരണം ശരീരബോധത്തിലായതുകൊണ്ട്. അപ്പോൾ അതീന്ദ്രിയമായിട്ടുള്ള വിഷയങ്ങൾ, നമ്മൾ കരസ്ഥമാക്കേണ്ടുന്ന, അറിയേണ്ടുന്ന വിഷയങ്ങൾ, അതീന്ദ്രിയമായത് ഒന്ന് ഭഗവാൻ, രണ്ടാമത് ജീവാത്മാവ്. പരമാത്മാവും ജീവാത്മാവും അവ രണ്ടുമാണ് അതീന്ദ്രിയമായിട്ടുള്ളത്, ആത്മീയമായിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം ഭൗതികമാണ്, ഭൗതിക ഗുണങ്ങൾ, ഭൗതിക ശരീരം. അപ്പോൾ എങ്ങനെ നമ്മൾ ഭൗതികമായിട്ടുള്ളതിനെ കുറിച്ചെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. ശരീരത്തെ കീറി മുറിച്ച് നമ്മൾ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം പഠിക്കുന്നു. പക്ഷേ എങ്കിലും ആത്മീയമായിട്ടുള്ളതിനെ കുറിച്ച് നമ്മൾ ഇവിടെ പഠിക്കുന്നില്ല. അപ്പോൾ അതീന്ദ്രിയമായ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അങ്ങനെ പരിപൂർണ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അങ്ങനെ കൃഷ്ണനിൽ ദ്വന്ദ്ഭാവം, ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ട് എന്ന് സ്പഷ്ടമായിട്ട് അറിയാൻ കഴിയുന്നു. അപ്പോൾ ഭേദ അഭേദ തത്വം അതെന്താണ്? അതാർക്കാണ് അറിയുക? ഭേദാഭേദം, അചിന്യ ഭേദ അഭേദ തത്വം എന്താണത്? പഠിച്ചിട്ടുണ്ടോ? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നതാണ് അചിന്യ ഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറയൂ. ഗുണത്തിൽ ഒന്നാണ്, ഗുണത്തിലൊന്നാണ്, അളവിൽ വ്യത്യാസമുണ്ട്. കറക്റ്റ്. അതായത് ഭഗവാൻ, അദ്ദേഹം അതീന്ദ്രിയനാണ്, സച്ചിദാനന്ദ വിഗ്രഹമാണ്. അതുപോലെ തന്നെ ജീവാത്മാവും തന്റെ സ്വരൂപസ്ഥിതിയിൽ സച്ചിദാനന്ദ വിഗ്രഹമാണ്. ഭഗവാനിലുള്ള ഗുണങ്ങളെല്ലാം തന്നെ ജീവാത്മാവിലുമുണ്ട്. പക്ഷേ ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. അപ്പോൾ ഭഗവാനിൽ അനന്തമായ അളവിൽ എല്ലാ ഗുണങ്ങളും കാണപ്പെടുന്നുവെങ്കിൽ നമ്മിൽ അത് ഒരു ഡ്രോപ്പ്. എങ്ങനെയാണോ സമുദ്രത്തിന്റെ വെള്ളം, സമുദ്രത്തിലുള്ള എല്ലാ കെമിക്കൽസും സമുദ്രത്തിൽ ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നു. അതിലെ ഒരു ഡ്രോപ്പ് വെള്ളം നമ്മൾ എടുത്താലും അതിലും സമുദ്രത്തിലുള്ള എല്ലാ കെമിക്കൽസും, ഉപ്പും എല്ലാം നമുക്ക് അതിലും ടേസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ സമുദ്രത്തിലെ വെള്ളത്തിന്റെ അളവും ഒരു ഡ്രോപ്പിലെ വെള്ളത്തിന്റെ അളവും വ്യത്യാസമുള്ളതുപോലെ ഭഗവാനിലുള്ള ഗുണങ്ങളുടെ അളവും നമ്മൾ ജീവാത്മാവിലുള്ള ഗുണങ്ങളുടെ അളവും തമ്മിൽ അത്രമാത്രം അജഗജ വ്യത്യാസം എന്ന് നമ്മൾ പറയുന്നത്. അതായത് അതാണ് അചിന്യ ഭേദ. ഭേദമുണ്ട്, എങ്ങനെ? അളവിൽ വ്യത്യാസമുണ്ട്. എന്നാൽ അഭേദം, ഭേദമില്ലാത്തത് ഗുണങ്ങൾ. ഒരേ ഗുണങ്ങൾ തന്നെയാണ് ഭഗവാനിലും ജീവാത്മാവിലും കാണപ്പെടുന്നത്. പക്ഷേ അളവ് വ്യത്യാസമുണ്ട്. അതാണ് പരിപൂർണ ജ്ഞാനം, അതീന്ദ്രിയമായിട്ടുള്ള അറിവ്. ഭഗവാനും ജീവാത്മാവിനും തമ്മിലുള്ള ബന്ധവും അവരുടെ കണക്ഷൻ എന്താ എന്നും അറിയുന്നത് അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടുള്ള അറിവ് ലഭിച്ച ഒരാൾ പണ്ഡിത സമദർശിനഃ, സമദർശിയാണ്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന എല്ലാ ജീവരാശികളും ഭഗവത് അംശമാണ്. എല്ലാ ശരീരത്തിലും ആ പരമാത്മാവിനെ ദർശിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാതേ ച പണ്ഡിത സമദർശിനഃ. യഥാർത്ഥ ജ്ഞാനം ലഭിച്ച ആത്മാവിന് എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണുവാൻ സാധിക്കുന്നു. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവനായ വിനയാന്വിതനായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അതായത് ബ്രാഹ്മണന് പരിപൂർണമായിട്ടുള്ള അറിവുള്ള ഒരു വ്യക്തിയാണ് ബ്രാഹ്മണൻ. അതുപോലെ പശു ഒരു സത്വഗുണത്തിലുള്ള ഒരു മൃഗം ആണെങ്കിൽ കൂടെ അത് വളരെ വിനയാന്വിതനായിട്ടുള്ള ഒരു മൃഗം. എന്നാൽ ആനയാണെങ്കിലോ രജോ ഗുണത്തിലുള്ളതാണ് ആന. പശു സത്വഗുണത്തിൽ, നായ താമസിക ഗുണത്തിലുള്ളതാണ്. നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനാണെങ്കിലോ ഏറ്റവും അധപ്പതിച്ച ഒരു മനുഷ്യനായി. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളെല്ലാം ഉണ്ടെങ്കിലും എന്താണ്? ആ
പണ്ഡിതൻ അല്ലെങ്കിൽ സമദർശിയായിട്ടുള്ള ഒരു വ്യക്തി, അതായത് ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിക്ക് എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമായിട്ടും എല്ലാ ശരീരങ്ങളിലും വസിക്കുന്ന പരമാത്മാവിനെയും ദർശിക്കാൻ സാധിക്കുന്നത് കൊണ്ട് അദ്ദേഹം എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്നു, വ്യത്യാസം കാണിക്കുന്നില്ല. ശാരീരിക വ്യത്യാസത്തെ അദ്ദേഹം അവഗണിക്കുന്നു. നായും പശുവും ആനയും എല്ലാം എങ്ങനെയാണ് ഒരുപോലെയാകുന്നത്? പക്ഷേ അവരുടെ ശരീരമാണ് വ്യത്യാസം. അവരുടെ ഉള്ളിൽ ഒരേപോലത്തെ ജീവചൈതന്യവും ഒരേപോലെയുള്ള പരമാത്മ ചൈതന്യവും കുടികൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. നമ്മൾ ഒരു ആനയെ കാണുമ്പോൾ ആനയുടെ ശരീരത്തെയാണ് നമ്മൾ വിലമതിക്കുന്നത്. എന്നാൽ ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തി ആ ശരീരത്തിന് വില കൽപ്പിക്കുന്നില്ല, അതിനുള്ളിലുള്ള ചൈതന്യത്തിനാണ് വില കൽപ്പിക്കുന്നത് എന്ന്. വർഗവും ജാതിയും ഭൗതികമായുള്ള തരംതിരിവിന്റെ രണ്ട് അടിസ്ഥാനങ്ങളാണ്. സമദൃഷ്ടിയുടെ അടിസ്ഥാനം ജീവാത്മാക്കളുടെ ആത്മീയ സമത്വം. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ആത്മാവും പരമാത്മാവും ഗുണത്തിൽ സമാനതകളുണ്ട്, എന്നാൽ പരിണാമത്തിൽ വ്യത്യസ്തമാണ്. ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നത്. പരമാത്മാവ് സർവ ശരീരത്തിലുമുണ്ട്. അതുകൂടാതെ ഗുണത്തിലുള്ള അളവിലുള്ള വ്യത്യാസം കൂടാതെ ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുമ്പോൾ ജീവാത്മാവ്, ഓരോ ശരീരത്തിലുമുള്ള ജീവാത്മാവ് വ്യത്യസ്തനുമാണ്. അതും അഭേദ തത്വമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ ഗുണങ്ങളെല്ലാം തന്നെ ജീവാത്മാവിനുണ്ട്. ഭഗവാനിൽ അനന്തമായ അളവിൽ, ജീവാത്മാവിൽ അണുമാത്രയിലുണ്ട്. അതുകൂടാതെയുള്ള വ്യത്യാസം, പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും വസിക്കുമ്പോൾ ഓരോ ജീവാത്മാവും ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് വസിക്കുന്നത്. ഇത് പരിപൂർണ ജ്ഞാനമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നത് ആർക്കാണ്? ആ കൃഷ്ണാവബോധത്തിലൂടെ ഉയർന്ന ആത്മജ്ഞാനം ലഭിച്ച ഒരു ഭക്തന്. ഇഹൈവ തൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. അങ്ങനെ മനസ്സ് സമഭാവനയിൽ, ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരാണ് എന്ന് പറഞ്ഞാൽ അവരിൽ ഭൗതികമായ ഗുണങ്ങളോ കൽമഷങ്ങളോ ഒന്നും തന്നെയില്ലാതെ അവർ ആത്മീയമായിട്ട് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അതായത് സത്വഗുണത്തെയും മറികടന്ന് അവർ വിശുദ്ധ സത്വത്തെ പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബ്രഹ്മപദം, ഭഗവാന്റെ ആധ്യാത്മിക പദത്തെ അവർ പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. ആ നിലയിലെത്തിയവരെ ഭൗതിക അവസ്ഥകളെ, വിശേഷിച്ച് ജനമരണങ്ങളെ മറികടന്നവർ ജയിച്ചവർ എന്ന് തന്നെ കരുതണം. താനും ശരീരവും ഒന്നാണ് എന്ന് വിചാരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് ബദ്ധനാണ്. അതുകൊണ്ടാണ് ജീവാത്മാവിനെ നിത്യബദ്ധൻ എന്ന് വിളിക്കുന്നത്. കാരണം അനന്തകാലമായിട്ട് നമ്മൾ ശരീരമാണ് എന്നുള്ള ബോധത്തിലാണ് ഉള്ളത്. അതിനെ നമ്മൾ മറികടക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ പരിശുദ്ധരാകുന്നുള്ളൂ. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകും. പിന്നീട് ഒരിക്കലും നമ്മൾ ശരീരമാണ് എന്ന് ചിന്തിക്കുന്നില്ല. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവിയില്ല. ഞാൻ ശരീരമാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഭൗതികതയുടെ അടിമയായിട്ട് മാറുന്നത്, നമ്മിൽ പല പല ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ആ ഭാവത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ, മോചിതരാകുമ്പോൾ പിന്നീട് ഒരിക്കലും ജനന മരണങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. ആത്മസാക്ഷാത്കാരം നേടിയ ആത്മാവിന് ഭൗതികതയിൽ ആകർഷണമോ വെറുപ്പോ ഇല്ല. അതിനാൽ അവൻ ഭഗവാനെ പോലെ ദോഷമറ്റവനും ബ്രഹ്മപദസ്ഥനുമാണ്. ദ്വന്ദ്ങ്ങളെ ഇല്ലാതാക്കുന്നു. വെറുപ്പുമില്ല, ആസക്തിയുമില്ല. ശാരീരിക സുഖവും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ദുഃഖവും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ദ്വന്ദ്ഭാവങ്ങളെ മറികടന്നിരിക്കുന്നു. മനസ്സിന്റെ സമഭാവന സ്വയം തിരിച്ചറിവിന്റെ അടയാളം. സമഭാവനയുടെ പ്രാധാന്യം, ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അത്തരം ഒരു ഘട്ടത്തിൽ ഒരാൾ ഭൗതിക സാഹചര്യങ്ങളെ, പ്രത്യേകിച്ച് ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞതായി കണക്കാക്കുന്നു. ഭഗവാനും അത്തരത്തിലുള്ള ആത്മസാക്ഷാത്കാരമുള്ള വ്യക്തിയും ദോഷമറ്റവരാണ്. ആത്മീയ വേദിയിൽ അവർ എല്ലാ ആകർഷണങ്ങളിൽ നിന്നും, വിദ്വേഷത്തിൽ നിന്നും,
മുക്തരാണ്. ഇത് ജീവജാലങ്ങളെ ആത്മീയ ആകാശത്തിന് യോഗ്യമാക്കുന്നു. അതായത് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക്, ആധ്യാത്മിക ആകാശത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ അവർക്ക് അർഹത ലഭിക്കുന്നതാണ് ഈ ഒരവസ്ഥ. ആത്മജ്ഞാനം നേടി താൻ ശരീരമല്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഉയരുമ്പോൾ ആ ബ്രഹ്മപദം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള അർഹത നേടുന്നു. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ ബാഹ്യസ്പർശേഷ സക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അതായത് ആത്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ജീവാത്മാവിന് തന്റെ സത്ത് ചിത്ത് ആനന്ദമയമായിട്ടുള്ള സ്വരൂപസ്ഥിതിയെ തിരിച്ചു കിട്ടുകയാണ്. പൂർണമായ ആനന്ദമയമായ അവസ്ഥ. എല്ലായ്പ്പോഴും ആനന്ദം അനുഭവിച്ചുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഒരു ക്ലേശങ്ങളും അനുഭവിക്കാതെ സ്വതന്ത്രനായിട്ടിരിക്കാൻ സാധിക്കുന്നു. ശരീരവും താനും ഒന്നാണ് എന്നുള്ള മിഥ്യ അവബോധം ഉണ്ടാകുന്നില്ല. ഭൗതിക നേട്ടങ്ങളെ ഓർത്ത് സന്തോഷിക്കുകയോ വിലപിക്കുകയോ ചെയ്യാത്തതിന്റെ അടിസ്ഥാനം ഈ ലക്ഷണമാണ്. കാരണം താൻ ശരീരമല്ല. ശരീരത്തിന് എന്തെല്ലാം സുഖം അനുഭവിക്കാൻ സാധിച്ചാലും ദുഃഖം അനുഭവിക്കാൻ സാധിച്ചാലും ഒന്നും തന്നെ അയാളെ അലട്ടുന്നില്ല. കാരണം മിഥ്യ അവബോധം ഇല്ലാതാകുന്നു. സ്ഥിരബുദ്ധി ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയോ ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുകയോ ചെയ്യരുത്. താൻ ഈ കാണുന്ന ദേഹമല്ല എന്നും ഭഗവാന്റെ ഒരംശമാണെന്നുമുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ. അസമ്മൂഢ എന്ന് പറഞ്ഞാൽ ആശയക്കുഴപ്പത്തിലാകരുത്. ശരീരത്തെ ആത്മാവായി തെറ്റിദ്ധരിക്കരുത്. ശരീരത്തെ ശാശ്വതമാണെന്ന് കരുതി എടുക്കരുത്. അങ്ങനെയുള്ള ആ വ്യാമൂഢാവസ്ഥയിൽ നിന്നെല്ലാം മുക്തനാകുന്നു. എന്നിട്ടോ ബ്രഹ്മയോഗയുക്താത്മാ, ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ കൂടുതൽ ലക്ഷണങ്ങൾ ഉയർന്ന രുചി. അതിന്റെ ഉദാഹരണം അതായത് ഭൗതികമായിട്ടുള്ള ആകർഷണത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ആകർഷണം ലൈംഗിക ആകർഷണമാണ് എന്ന് പറയുന്നു. പക്ഷേ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് ഇതെല്ലാം വളരെ തുച്ഛമായിട്ട് തോന്നുന്നു. യമുനാചാര്യ പറയുന്നത്, ഞാൻ ഈ ഒരു ആനന്ദമയമായ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഈ ലൈംഗിക സുഖം എന്നുള്ളത് വളരെ തുച്ഛമായിട്ട് തോന്നുന്നു എന്ന്. കാരണം ഉന്നതമായ രുചിയാണ് അനുഭവിക്കുന്നത് ഇന്ദ്രിയങ്ങൾ. ബ്രഹ്മയോഗഘട്ടം, കൃഷ്ണാവബോധം സിദ്ധിച്ചവർ പ്രേമഭരിതമായ കൃഷ്ണസേവനത്തിൽ മുഴുകുന്നത് കൊണ്ട് ഭൗതിക ഭോഗങ്ങളിൽ അവർക്ക് ആസ്വാദ്യത പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ പരീക്ഷണം. ലൈംഗിക സുഖമില്ലാതെ ഒരാൾക്ക് വളരെ ഊർജ്ജസ്വലതയോടെ വർത്തിക്കാൻ കഴിയും. അത് അവൻ ഒഴിവാക്കുന്നു. ഏറ്റവും ഉയർന്ന ഭൗതിക സുഖം ലൈംഗിക സുഖമാണ്. പക്ഷേ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രവർത്തനങ്ങളും ഭൗതികമായ ഈ പ്രവർത്തനങ്ങളും ഒരുമിച്ച് പോകില്ല. ഏതെങ്കിലും ഒരു കർമ്മം മാത്രമേ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ജീവാത്മാവ് ഏതെങ്കിലും ഒന്നിലേക്ക് മാത്രമേ ആകർഷിതനാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഭൗതികതയിൽ ആകർഷണം ഉണ്ടെങ്കിൽ ഭഗവാനെ നമ്മൾ മറന്നു പോകും, തീർച്ചയാണ്. എന്നാൽ ഭഗവാനിൽ ആകർഷണം വന്നാലോ ഓട്ടോമാറ്റിക് ആയിട്ട് ഭൗതികതയോടുള്ള ആകർഷണം ഇല്ലാതെയാകുന്നു. കൃഷ്ണാവബോധം സിദ്ധിച്ച ആൾ മുക്ത ആത്മാവാകയാൽ ഏത് വിധമുള്ള വിഷയസുഖങ്ങളിലും അനാസക്തനായിരിക്കും. ഏഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയേവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധഃ. മുക്തി നേടിയ ആത്മാവ് ഭൗതിക സുഖങ്ങളിൽ താല്പര്യപ്പെടുന്നില്ല. അവൻ പരിധിയില്ലാത്ത അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന ആ പരമസത്യത്തിന് രാമൻ എന്നും പേരെന്ന് പറയുന്നു. രമന്തേ യോഗിനോനന്ദേ സത്യാനന്ദ ചിതാത്മനി ഇതി രാമപദേനാസൗ പരം ബ്രഹ്മാഭിധീയതേ. കാരണം യോഗികൾ ഈ ഭഗവാനെ സേവിച്ച്
ആ ഭഗവാനുമായിട്ടുള്ള ആ താരതമ്യത്തിൽ അതിയായ ആനന്ദമാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് രമന്തേ യോഗിനോ അനന്തേ, അവർ അതിയായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ആ പരമസത്യത്തിന് രാമൻ എന്നും പേര്. കാരണം രമന്തേ, രാമനിൽ നിന്ന് നമുക്ക് അതിയായ ആനന്ദം ലഭിക്കുന്നു. ആനന്ദത്തിന്റെ ഉറവിടമാണ് ഭഗവാൻ. ആനന്ദമയോഭ്യാസാത് എന്ന് പറയുന്നു. പൂർണ്ണമായ ആനന്ദത്തിന്റെ ഉറവിടമാണ് ഭഗവാൻ എന്ന് പറയുന്നു. അങ്ങനെ മുക്തനായ, ആത്മജ്ഞാനം നേടിയ, ഭഗവാനിന്റെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് നേടിയ ഒരാൾ, അദ്ദേഹത്തിന് പരമമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഇത് ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഋഷഭദേവൻ പറയുന്നത്, നായം ദേഹോ ദേഹഭാജാം ത്രിലോകെ കഷ്ടാൻ കാമാൻ അർഹതേ വിഭുജാം യേ തപോദിവ്യം പുത്രകായേന സത്വം ശുദ്ധേത് യസ്മാത് ബ്രഹ്മസൗഖ്യം തു അനന്തം. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ഇവിടെ ഈ ഭൗതികമായ ശരീരം ലഭിച്ച ഒരാൾ, അയാൾ എന്ത് ചെയ്യണം? വെറുതെ കഴുതകളെ പോലെ രാവും പകലും വർക്ക് ചെയ്യാൻ, കഷ്ടപ്പെട്ട് പണി ചെയ്ത് സമ്പാദിക്കാനുള്ളതല്ല മനുഷ്യ ശരീരം എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെയോ എന്തിനു വേണ്ടി പ്രവർത്തിക്കണം? നമ്മൾ ബ്രഹ്മസൗഖ്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തെ താപസികമാക്കിയിട്ട്, എന്താണ് അദ്ദേഹം പറയുന്നത്? തപോദിവ്യം, ദിവ്യമായിട്ടുള്ള തപസ് അനുഷ്ഠിച്ചിട്ട്, നമ്മൾ ഈ ശരീരം കൊണ്ട് മാത്രമേ നമുക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നുള്ളൂ. മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും അത് സാധ്യമല്ല. ശരീരം തപസ് അനുഷ്ഠിക്കാനുള്ളതാണ്. എന്നിട്ടോ ആ ആത്മാവിന്റെ മോചനത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. തപോദിവ്യം പുത്രക ഏന സത്വം, എന്നിട്ട് ശുദ്ധിയാവണം എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ നമ്മുടെ ഹൃദയം പരിശുദ്ധമാകുന്നു. അങ്ങനെ ആ പൊസിഷനിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു. അങ്ങനെ വിഷയസുഖങ്ങൾ അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങൾ മറ്റുള്ള മൃഗങ്ങളുടെ ശരീരത്തിലും നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ആത്മീയ സുഖമോ അത് മനുഷ്യ ശരീരത്തിൽ മാത്രം അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു തവണ മനുഷ്യ ശരീരം ലഭിക്കുമ്പോൾ നമ്മൾ അതിനെ വേസ്റ്റ് ആക്കരുത്. അത് മറ്റുള്ള മൃഗങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള വിഷയ സുഖത്തിന് വേണ്ടി ഉപയോഗിക്കാതെ ആത്മീയ സുഖത്തിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെടണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ജീവിതത്തിൽ നിങ്ങൾ തപസ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത്, എന്നാൽ സത്വശുദ്ധി ഉണ്ടാകുന്നു. ശരിയായ തപസ്സുകളുടെ ഫലമായി നിങ്ങൾക്ക് പരിധിയില്ലാത്ത ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു. ഒരാൾ എത്രത്തോളം ഭൗതിക സുഖങ്ങളിൽ ആസക്തനാകുന്നുവോ അത്രയധികം അവൻ ഭൗതിക ദുരിതങ്ങളിലും അകപ്പെടുന്നു. ശക്നോതി ഹൈവയസ്സോടും പ്രാക്ഷരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്തഃ സാ സുഖീ നരഃ. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ആ ശരീരത്തിൽ ത്യജിക്കുന്നതിന് മുൻപ് എന്ന് പറയുന്നു ഭഗവാൻ, ഈ ശരീരം ത്യജിക്കുന്നതിന് മുൻപ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. കാരണം അത് അങ്ങനെ എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുക എന്നുള്ളത്, അത് നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ നമ്മൾ നല്ല നിലയിലാണ് വർത്തിക്കുന്നത്. നമുക്ക് അതീന്ദ്രിയമായ ആനന്ദത്തെ പ്രാപിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. ഇന്ദ്രിയ ശക്തികൾ 6 പ്രേരണകളുണ്ട് ഇന്ദ്രിയങ്ങൾക്ക്. അതായത് കാമ, വാക്ക്, ക്രോധം, മനസ്സ്, നാവ്, ഉദരം, ജനനേന്ദ്രിയങ്ങൾ. അതിൽ നിന്നെല്ലാം നമ്മളെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകുന്നു. അപ്പോൾ അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യണം? ആഗ്രഹത്തെയും കോപത്തെയും നിയന്ത്രിക്കാൻ കഠിനമായി ശ്രമിക്കണം. ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ കോപം ഉണ്ടാകുന്നു. അങ്ങനെ മനസ്സ് വ്യാകുലമായി തീരുന്നു. അതുകൊണ്ട് അവയെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായി. ഇന്ദ്രിയ ആകർഷണം എപ്പോൾ വരെ സഹിക്കണം? കാരണം ഈ ശരീരം ഉള്ളിടത്തോളം കാലം ഇതുപോലെ ഈ ഗുണങ്ങൾ ശരീരത്തെ അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. പക്ഷെ അവയെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, സ്ഥിതപ്രജ്ഞൻ. ഒരു സമുദ്രത്തിലേക്ക് നദികൾ ഒഴുകി വരുന്നത് പോലെ നമ്മിലേക്ക് ആ ഭൗതികമായുള്ള ആകർഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ സമുദ്രം ഒരിക്കലും കര കവിയുന്നില്ല. അതുപോലെ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ആൾ ഒരിക്കലും ആ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വശംവദനാകുന്നില്ല. അയാൾ അവയെ നിയന്ത്രിച്ചു നിർത്തുന്നു. അങ്ങനെ മരണം വരെയും ശരീരത്തിന്റെ ആ ത്വരകളെ നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ
അയാൾക്ക് ആ അപൂർവമായിട്ടുള്ള ആനന്ദാനുഭൂതിയിലേക്ക് ഉയരാൻ സാധിക്കും. നമ്മുടെ ബോധം കൃഷ്ണനിൽ ഉറപ്പിച്ചുകൊണ്ട് കൃഷ്ണാവബോധത്തിന്റെ ആനന്ദവും ഈ ലോകത്ത് ഒന്നിനും ശാശ്വതമായ സന്തോഷം നൽകാനാവില്ല എന്ന ബോധ്യവും ശരീരത്തിന്റെയും മനസ്സിന്റെയും സമ്മർദ്ദങ്ങളെ സഹിക്കാൻ നമ്മളെ സഹായിക്കും. അതായത് ഭൗതിക പ്രകൃതിയിലുള്ളതെല്ലാം നശ്വരമാണ്, ഒന്നിനും ശാശ്വതത്വമില്ല, ഒന്നും തന്നെ ശാശ്വതമായിട്ടില്ലെല്ലാം ക്ഷയിച്ചു പോകുന്നതാണ്. എന്നാൽ ആധ്യാത്മികമായിട്ടുള്ളതെല്ലാം ശാശ്വതമാണ്. അതിൽ നിന്ന് മാത്രമേ പെർമനന്റ് ആയിട്ടുള്ള സന്തോഷം, ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. യോന്ത സുഖോന്തര രാമസ്തഥാന്തർ ജ്യോതിരേവയഃ സ യോഗി ബ്രഹ്മ നിർവാണം ബ്രഹ്മഭൂതോതി ഗച്ഛതി. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ ആനന്ദത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നു എന്ന്. ഒരാളുടെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ആത്മാവിൽ കേന്ദ്രീകരിക്കുമ്പോൾ അയാൾക്ക് ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ സഹിക്കുവാനും നിയന്ത്രിക്കുവാനുമുള്ള ശക്തി ലഭിക്കുന്നു. അതാണ് ബ്രഹ്മഭൂതഘട്ടം. താൻ ബ്രഹ്മമാണ്, ശരീരമല്ല, താൻ ആത്മാവാണ് എന്നുള്ള ആ ഒരു അനുഭൂതി, ആ ഒരു ഉണർവ്, ആ ഒരു ജ്ഞാനം ലഭിക്കുന്ന അവസ്ഥ. ഉള്ളിലെ യഥാർത്ഥമായ പരിജ്ഞാനത്താൽ സന്തോഷം ആസ്വദിക്കാൻ സാധിക്കുന്നു. ബാഹ്യമായ ശാരീരിക സന്തോഷത്തിൽ താല്പര്യം ഉണ്ടാകുന്നില്ല. ഒരാൾക്ക് അതിനു വേണ്ടിയിട്ട് എങ്ങനെ നമ്മൾ അത് പരിശീലിക്കണം? ഉയർന്ന രുചി, അതായത് ഇന്ദ്രിയങ്ങൾക്ക് ഉയർന്ന ടേസ്റ്റ്, അതായത് ഭൗതിക സുഖങ്ങളെക്കാൾ ഉയർന്ന സുഖം കൊടുക്കുക. നാം കേൾക്കുകയും ജപിക്കുകയും നല്ല സഹവാസം ഉണ്ടായിരിക്കുകയും വേണം. അല്ലെങ്കിൽ കാലക്രമേണ ഇന്ദ്രിയങ്ങളുടെ പ്രേരണകൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അതായത് സത്സംഗം എപ്പോഴും അതിനു വേണ്ടിയിട്ടാണ്, അസോസിയേഷൻ അത്യാവശ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത്. നിരന്തരം കേൾക്കാൻ സാധിക്കണം. നമ്മൾ സ്വയം സ്വാധ്യായം ചെയ്യണം, ഭഗവാന്റെ നാമജപം ചെയ്യണം. സദാസമയവും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരുന്നാൽ നമുക്ക് ഇന്ദ്രിയങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു. ലഭന്തേ ബ്രഹ്മ നിർവാണം ഋഷയഃ ക്ഷീണ കൽമഷാഃ ഛിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. കൃഷ്ണാവബോധമുള്ള വ്യക്തിയാണ് യഥാർത്ഥ ക്ഷേമ പ്രവർത്തകൻ. ഏറ്റവും ഉയർന്ന ക്ഷേമ പ്രവർത്തനം കൃഷ്ണൻ പരമോന്നത ആസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തുമാണെന്ന വിസ്മൃതിയെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എല്ലാ ജീവജാലങ്ങളോടും സമഭാവനയോടുകൂടി പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വാർത്ഥതയില്ല. താൻ സ്വയം ആത്മജ്ഞാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അതുപോലെ ആ ക്ലേശങ്ങളും ദുരിതങ്ങളും മറ്റുള്ളവർ അനുഭവിക്കുന്നത് കൃഷ്ണനെ മറന്നതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി അവരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണ് യഥാർത്ഥത്തിലുള്ള ക്ഷേമ പ്രവർത്തകൻ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കാരണം അങ്ങനെയുള്ളവർ, ഭക്തന്മാർ, ഒരു ദിക്കിൽ തങ്ങളുടെ മാത്രം ശ്രേയസ്സിനെ നോട്ടമിട്ടുകൊണ്ടിരിക്കുന്നില്ല. അവർ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. എല്ലാവരിലേക്കും ഈ ജ്ഞാനം എത്തിക്കാൻ ശ്രമിക്കുന്നു. കാരണം കർമ്മഫലങ്ങളാണ് നമ്മുടെ ദുഃഖങ്ങൾക്ക് കാരണമെന്ന് മനസ്സിലാക്കി അതിനെ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ പരിശ്രമിക്കുന്ന ആ ഭക്തന്മാരാണ് യഥാർത്ഥ ക്ഷേമ പ്രവർത്തകർ എന്ന് പറയുന്നു. പരമമുക്തി നേടാതെ ഒരാൾക്ക് ഉത്തമമായ ജനക്ഷേമ പ്രവർത്തനം ചെയ്യാനാകില്ല. അതിനാൽ പൂർണ്ണ കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മാത്രമേ അത്തരം ക്ഷേമ പ്രവർത്തനം ചെയ്യാൻ കഴിയൂ. ക്ഷേമ പ്രവർത്തനങ്ങളുടെ അപൂർണമായ അറിവ് ശാരീരിക ക്ഷേമം അല്ലെങ്കിൽ ബാഹ്യ ശരീരത്തിന്റെയും മനസ്സിന്റെയും താൽക്കാലിക ആശ്വാസം, അതായത് വിശക്കുന്ന ഒരാൾക്ക് ആഹാരം കൊടുക്കുകയോ വസ്ത്രം കൊടുക്കുകയോ കുറച്ച് കാശ് കൊടുക്കുകയോ ചെയ്തുകൊണ്ട് അയാളുടെ ആ ക്ലേശങ്ങളെ ശാശ്വതമായിട്ട് ഇല്ലാതാക്കാൻ സാധ്യമല്ല. ശാശ്വതമായിട്ട് ക്ലേശങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ അയാൾ കൃഷ്ണാവബോധത്തിലേക്ക് തന്നെ വരണം. കാരണം കർമ്മഫലമാണ് അയാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത്. ആ കർമ്മഫലം ഇല്ലാതാക്കണമെങ്കിൽ ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ഉണ്ടാകണം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിധിതാത്മനാം. കൃഷ്ണാവബോധമുള്ള വ്യക്തിയാണ് എല്ലാ രക്ഷകന്മാരിലും വെച്ച് ഏറ്റവും മികച്ചത്. കാരണം ഫലപ്രാപ്തിയുടെ ആഴത്തിൽ വളർന്നിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും പിഴുതെറിയുന്ന ഭഗവാൻ താമര പാദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഇന്ദ്രിയങ്ങളെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നത്. കാരണം അദ്ദേഹം സദാസമയവും
ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ ദൂരെയാണെങ്കിലും ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയെക്കുറിച്ചാണ് അദ്ദേഹം ആലോചിക്കുന്നത്. പ്രഭുപാദ ഇവിടെ ഉദാഹരണം പറയുന്നത്, ധ്യാനത്തിലൂടെ ആമ തന്റെ സന്താനങ്ങളെ വളർത്തുന്നു. ആമ മുട്ടയിടുന്നത് സമുദ്രത്തിന്റെ കരയിൽ, എന്നിട്ട് ആമ എവിടെ ഉണ്ടാകും? സമുദ്രത്തിൽ ഉണ്ടാകും. അവിടെ ഇരുന്ന് ധ്യാനിച്ച് തന്റെ മുട്ടയെ, തന്റെ കുഞ്ഞുങ്ങളെ സദാസമയവും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ മത്സ്യം അതിന്റെ സന്താനങ്ങളെ നോക്കി നോക്കി വളർത്തുന്നു. പക്ഷികളാണെങ്കിലോ സ്പർശനത്തിലൂടെ തന്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നു. പക്ഷികൾ മുട്ടയ്ക്ക് അടയിരുന്ന് മുട്ട വിരിഞ്ഞാലും ആ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നു. അതുപോലെ കൃഷ്ണാവബോധത്തിലുള്ള ഭക്തൻ ഭഗവാന്റെ വാസസ്ഥലത്തിന് വളരെ വളരെ അകലെയാണെങ്കിലും ഭഗവാനെ കുറിച്ച് സദാ ചിന്തിച്ചുകൊണ്ട് ആ ദൂരം കുറയ്ക്കുന്നു. കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ആ വാസസ്ഥലത്തിലേക്ക് സ്വയം ഉയർത്തുന്നു. അതാണ് ബ്രഹ്മനിർവാണം. അതായത് ആ ഭഗവാന്റെ പരമപദം ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അതായത് സദാസമയവും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് മൂലം അദ്ദേഹത്തിന് ബാഹ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഇനി അടുത്ത 2 ശ്ലോകങ്ങൾ 6ാമത്തെ അധ്യായത്തിൻ്റെതാണ്. അതായത് അഷ്ടാംഗയോഗ പരിശീലിക്കുന്ന ഭക്തൻ എങ്ങനെയാണ് ഭഗവാന്റെ പരമപദം പോകുന്നത് എന്ന് ഈ 2 ശ്ലോകങ്ങളിലൂടെ കൊടുത്തിരിക്കുന്നു. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമോ കൃത്വാ നാസാഭ്യന്തര ചാരിണൗ യഥേന്ദ്രിയ മനോബുദ്ധിർ മുനിർ മോക്ഷപരായണഃ വിഗതേച്ഛാ ഭയക്രോധോയഃ സദാ മുക്ത ഏവ സഹ. അതായത് അദ്ദേഹം എങ്ങനെയാണ് ബാഹ്യ വിഷയങ്ങളെ എല്ലാം നിരോധിച്ച് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തനാണ്. അപ്പോൾ അഷ്ടാംഗയോഗം പരിശീലിക്കുന്ന വ്യക്തി തന്റെ മൂക്കിന്റെ തുമ്പത്ത് തന്നെ ദൃഷ്ടിയെ ഉറപ്പിച്ചുകൊണ്ട് യോഗാവസ്ഥയിൽ മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ച് സമാധിയിലേക്ക് ഉയരണം. അങ്ങനെ സദാസമയവും അതേ നിലയിൽ പുലരുന്ന അദ്ദേഹത്തിന് ശരീരം ത്യജിക്കുന്നതോടുകൂടി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അഷ്ടാംഗയോഗ 8 യോഗമാർഗങ്ങളിലൂടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. എല്ലാ ഭയം, ആഗ്രഹം, കോപം എന്നിവയിൽ നിന്നും മുക്തനാകണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കണം. അതീന്ദ്രിയ സാഹചര്യത്തിൽ പരമാത്മാവിന്റെ സാന്നിധ്യം ഹൃദയത്തിൽ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ അനുഭവിച്ച് അറിയുക. അതാണ് അഷ്ടാംഗയോഗം. പക്ഷേ യോഗത്തിന്റെ ഏറ്റവും എളുപ്പമായ വഴി കൃഷ്ണാവബോധമാണ് എന്ന് പറയുന്നു. കാരണം കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം കൺട്രോൾ ചെയ്തിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക വഴി സ്വാഭാവികേന ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിതമാകുന്നു. അങ്ങനെ സമഭാവനയിൽ എത്തിച്ചേർന്ന ബ്രഹ്മനിർവാണം പ്രാപിച്ച ഭക്തൻ അദ്ദേഹത്തിന് സദാസമയവും ശാന്തിയാണ്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. കാരണം ഭഗവാനാണ് എല്ലാത്തിന്റെയും കാരണഭൂതൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉത്തമ സുഹൃത്ത്. കാരണം അദ്ദേഹം കാരണമൊന്നുമില്ലാതെ തന്നെ ജീവാത്മാവിന് എല്ലായ്പ്പോഴും സന്തത സഹചാരിയായിട്ട് വർത്തിക്കുന്നു. ജീവാത്മാവിന്റെ തെറ്റ് കാരണമാണ് ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് പതിക്കുന്നത്. അതിന് ഭഗവാന്റെ തെറ്റൊന്നുമില്ല. പക്ഷേ എങ്കിലും ഭഗവാൻ ആ ജീവാത്മാവിന് എപ്പോഴും സഹായിയായിട്ട്, സുഹൃത്തായിട്ട് അദ്ദേഹത്തിന് ആ ജീവാത്മാവിനൊപ്പം പരമാത്മാവായിട്ട് ഓരോ ശരീരത്തിലും അദ്ദേഹവും ഒപ്പം പോകുന്നു. അങ്ങനെ അദ്ദേഹം സുഹൃതം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങൾക്കും സുഹൃത്ത് അദ്ദേഹമാണ്. സർവലോക മഹേശ്വരം, എല്ലാ ലോകങ്ങൾക്കും ഈശ്വരൻ അദ്ദേഹമാണ്. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സിന്റെയും ഭോക്താവ്. കാരണം നമ്മൾ ചെയ്യുന്നതെല്ലാം സമർപ്പിക്കേണ്ടത് ആ ഭഗവാനാണ്. കൃഷ്ണാവബോധത്തിന്റെ ഒരു പ്രായോഗിക പ്രയോഗമാണ്
പൂർണ്ണമായ അറിവിലുള്ള പ്രവർത്തനം എന്ന കർമ്മയോഗം. അതായത് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുക. ഭഗവാനെ വെറുതെ ആരെങ്കിലും പറഞ്ഞത് കേട്ടുകൊണ്ട് നമ്മൾ ചെയ്യുകയല്ല. ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അദ്ദേഹത്തിന് സേവകൾ ചെയ്യുക. അങ്ങനെ എല്ലാ യജ്ഞങ്ങളും തപസ്സും എല്ലാം അനുഷ്ഠിക്കേണ്ടത് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ടാണ്. കാരണം അദ്ദേഹമാണ് എല്ലാ ദേവന്മാർക്കും ലോകങ്ങൾക്കും എല്ലാം ഈശ്വരൻ. അദ്ദേഹമാണ് എല്ലാ ജീവജാലങ്ങളുടെയും പരിപൂർണ സുഹൃത്ത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ശാശ്വതമായ സമാധാനം നേടുന്നു. വിശുദ്ധമായ ഒരാത്മാവ് ഭഗവാന്റെ ഒരംശം എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നിത്യദാസനായിരിക്കും. അവന്റെ കഷ്ടപ്പാടിന്റെ കാരണം മായയുമായുള്ള സമ്പർക്കം. അതായത് ഭഗവാനെ പോലെ തന്നെ തനിക്കുമായിത്തീരണം എന്നുള്ള ആഗ്രഹമാണ് ജീവാത്മാവിനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്. ഭഗവാനോടുള്ള ആഗ്രഹം മൂലമുള്ള മിഥ്യ അവബോധം. അതായത് ഭഗവാനെ പോലെ തനിക്കുമാകണം, അത് ഒരിക്കലും സാധ്യമല്ല എങ്കിലും ജീവാത്മാവിന് ആഗ്രഹമുള്ളപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്ന് സ്വയം മിഥ്യ മായ മോഹിതനായി സ്വയം ഭഗവാനാകാനായിട്ട് ജീവാത്മാവ് പരിശ്രമിക്കുകയാണ്. അതാണ് ജീവാത്മാവിന്റെ കഷ്ടപ്പാടിനുള്ള കാരണം. കൃഷ്ണാവബോധം ഭൗതിക ലോകത്തിലെ ഒരു ആത്മീയ അനുഭവത്തിന്റെ ഉണർവ് ഭൗതികതയുടെ അധികാര അതിർത്തിക്ക് അകത്തും കൃഷ്ണാവബോധം ഒരാൾക്ക് ആത്മീയ ജീവിതം നൽകുന്നു. ഈ പ്രപഞ്ചത്തിലാണെങ്കിൽ കൂടെ നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ ഉന്നതമായിട്ടുള്ള ആ ആത്മീയ ബോധം കൈവരിക്കാനായിട്ട് സാധിക്കുന്നു. ഭഗവാന് ആരോടും പക്ഷപാതം കാണിക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ സമീപത്തിനനുസരിച്ച് പ്രതിഫലം നൽകുന്നു. നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അതേപോലെ ഭഗവാനും നമുക്ക് തിരിച്ച് പ്രതിഫലം നൽകുകയാണ്. നമ്മൾ പൂർണ്ണമായിട്ടും ശരണാഗതരാകയാൽ ഭഗവാൻ പൂർണ്ണമായിട്ടും നമ്മളെ സംരക്ഷിക്കുന്നു. നമ്മുടെ ശരണാഗതിയുടെ അളവനുസരിച്ച് തോതനുസരിച്ച് ഭഗവാൻ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണം. നമ്മൾ ഭഗവാനെ പ്രാപിക്കുന്നത് നമ്മുടെ ഏതെങ്കിലും ഭൗതിക കാര്യങ്ങൾ സാധിക്കാനാണെങ്കിൽ നമുക്കതിനുള്ള യോഗ്യതയുണ്ടെങ്കിൽ ഭഗവാൻ അനുവദിച്ചു തരുന്നു, ഇല്ലെങ്കിൽ തരില്ല. കാരണം അദ്ദേഹം നമ്മുടെ പിതാവായതുകൊണ്ട്. അങ്ങനെ ഭഗവാന്റെ ശരണാഗതനാകാൻ നമ്മൾ എങ്ങനെ സമീപിക്കുന്നുവോ അതിനനുസരിച്ചുള്ള പ്രതിഫലമാണ് ഭഗവാൻ നൽകുന്നത്. കൃഷ്ണാവബോധത്തിൽ അഷ്ടാംഗയോഗ യാന്ത്രികമായി പരിശീലിക്കുന്നു. ജീവിതത്തിന്റെ പരമോന്നതമായ പൂർണ്ണത ഭക്തി സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ എന്നുള്ളതാണ്. അതാണ് ഈ ഒടുവിലത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ആ ജ്ഞാനത്തിലൂടെ നമ്മൾ ഭഗവാനെ സേവിക്കാനുള്ള പ്രക്രിയകളിലൂടെ മാത്രമേ നമുക്ക് ശാന്തി നേടാൻ കഴിയുകയുള്ളൂ എന്നാണ് ഈ അധ്യായത്തിലൂടെയും പിന്നെ ഈ ഇത്രയും അധ്യായങ്ങളുടെ ചുരുക്കമായിട്ട് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ 3, 4, 5 അധ്യായത്തിലൂടെ ക്രമേണ പടിപടിയായിട്ട് ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ബ്രഹ്മഭൂത അവസ്ഥ, ആധ്യാത്മികതയെ നമുക്ക് എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും. 3-ാമത്തെ അധ്യായത്തിൽ കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. 4-ാമത്തെ അധ്യായത്തിൽ കർമ്മം ചെയ്ത് പരിശുദ്ധനായി ആധ്യാത്മിക ജ്ഞാനം നേടുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തന്നു. 5-ാമത്തെ അധ്യായത്തിൽ ആധ്യാത്മിക ജ്ഞാനം നേടി ആ ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക്, അതായത് പരിശുദ്ധമായ അവസ്ഥയിലേക്ക്, ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആ പരിപൂർണതയിലേക്ക് ഉയരുന്നത് എങ്ങനെ എന്നും പറഞ്ഞു തന്നു. ഇനി അടുത്തത് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മ സാക്ഷാത്കാരം എങ്ങനെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 അവസ്ഥകളിലൂടെ നമുക്ക് പരമസത്യത്തെ മനസ്സിലാക്കാം. അങ്ങനെ ബ്രഹ്മഭൂത അവസ്ഥയെ കുറിച്ചാണ് ആദ്യത്തെ 3 അധ്യായം. ഇനി അടുത്തത് പരമാത്മ സാക്ഷാത്കാരം. പിന്നീട് 7-ാമത്തെ അധ്യായം മുതൽ ഭഗവത് സാക്ഷാത്കാരം എങ്ങനെ, ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ